Krishna Hare Rama Hare Hare Krishna Krishna Hare Hare Rama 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 Hare Hare Krishna Krishna Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare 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 Krishna Krishna Hare Rama Hare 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 Krishna Krishna Hare Hare Rama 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 Hare Krishna Krishna Hare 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 Rama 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 Hare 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 Krishna Krishna Hare Hare Rama Hare Rama Rama Hare Krishna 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 Hare Rama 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 Hare Hare Krishna Krishna Hare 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 Rama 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 Hare Hare Krishna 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 Hare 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 Rama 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 Hare Hare Krishna Krishna Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare Krishna Krishna Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare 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 Krishna Hare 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 Rama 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 Hare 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 Krishna Hare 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 Rama Rama Hare Pranamam. Hare Krishna. Hare Krishna Krishna Pranam. Krishna Madhyalakam Pranamam. നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഹരേഷ്ണ Prabhu ഹരേഷ്ണ മാതാജി എല്ലാവർക്കും പ്രണാമം. Hare Hare ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. Hare Rama എല്ലാവരും ഞാൻ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ പിന്നെ അൺമ്യൂട്ട് ചെയ്യല്ലേ പ്ലീസ്, ഡിസ്റ്റർബ് ആവാതെ. ഞങ്ങൾ ഒരു പ്രാവശ്യം മ്യൂട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അൺമ്യൂട്ട് ചെയ്യല്ലേ, അപ്പൊ പിന്നെ ഇവിടേക്ക് ഡിസ്റ്റർബൻസ് ആയിക്കൊണ്ടിരിക്കാം. നമുക്ക് നമ്മൾ മ്യൂട്ട് ആൾ ചെയ്യുന്ന അതിന് ഞാൻ മ്യൂട്ട് ആൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മ്യൂട്ട് ആവും, പിന്നെ നിങ്ങൾ അൺമ്യൂട്ട് ചെയ്യല്ലേ. ഹരേ കൃഷ്ണ. Hare Krishna. ഹരേ കൃഷ്ണ. സെക്കൻഡ്.
സ്വാമിജി ഒരു ലിങ്ക് എന്റെ ഫ്രണ്ടിന് അയച്ചു കൊടുക്കണമല്ലോ. ചേരണം എന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട് അനിത. ലെവൽ 1 ചെയ്തോ? ലെവൽ 1 ചെയ്തില്ല. അപ്പൊ ലെവൽ 1 ആദ്യം ചെയ്യാൻ പറ. ഗ്രൂപ്പില് ഇപ്പൊ നെക്സ്റ്റ് ലെവൽ 1 സ്റ്റാർട്ട് ആവുന്ന സമയത്ത് ഇപ്പൊ നമ്മ പറയാ. ആ സമയത്ത് മാതാജി ഒന്ന് അഡ്മിൻസിനോടോ അല്ലെങ്കിൽ ഗ്രൂപ്പിലോ മെസ്സേജ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ എന്നെ വിളിച്ചാലും പറഞ്ഞാൽ മതി. അപ്പൊ ആ സമയത്ത് നെക്സ്റ്റ് ക്ലാസ് എനിക്ക് തോന്നുന്നത് ജൂണിൽ തുടങ്ങുന്നാണ് തോന്നുന്നത്. ഇപ്പൊ തുടങ്ങി. അപ്പൊ ജൂൺ ആവുമ്പോഴേക്കും, ഇപ്പൊ മെയ് അല്ലേ, ജൂൺ ആവുമ്പോഴേക്കും ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. അപ്പൊ ലിങ്ക് വിട്ടു കൊടുക്കാം. അപ്പൊ ഈ ക്ലാസ് നമ്മൾ അങ്ങനെ ചോദിക്കാൻ പാടില്ല, ജോയിൻ ചെയ്യില്ല. കാരണം ഫസ്റ്റ് ലെവൽ കഴിഞ്ഞവർക്കോ സെക്കൻഡ് ലെവൽ ചെയ്യുള്ളൂ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അന്ന് ഓർമ്മിപ്പിച്ചാൽ മതി ആ സമയത്ത്. അപ്പൊ നമുക്ക് ലിങ്ക് വിട്ടു കൊടുക്കാം കേട്ടോ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരി മാതാജി. താങ്ക് യു മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് പ്രാർത്ഥനയിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജലപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ, ഗുരുദേവിക്ക് ജയ, അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. പ്രണാമം. നമ്മൾ പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിന്ന് 21ാമത്തെ ശ്ലോകം അല്ലേ? ഇരുപത്തൊന്നാം ശ്ലോകം അല്ലേ? നമ്മൾ 20 വരെ കഴിഞ്ഞില്ലേ? 20 വരെ കഴിഞ്ഞു. ഹരേ കൃഷ്ണ. നെറ്റിന് കുറച്ച് നമ്മളെ നെറ്റ് കുറച്ച് സ്ലോ ആണെന്ന് എന്താണെന്നറിയില്ല. നമ്മൾ അൺമ്യൂട്ട് ചെയ്യല്ലേ പ്ലീസ്. പിന്നെ മറന്നുപോകും, അതാണ് കുഴപ്പം വരുന്നത്. അപ്പൊ പിന്നെ നമ്മൾ അൺമ്യൂട്ട് ചെയ്ത് പിന്നെ സംസാരങ്ങൾ വരും. അപ്പൊ അതാണ് എല്ലാവരും അൺമ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ മ്യൂട്ട് ചെയ്യുക തീർച്ചയായിട്ടും. അപ്പൊ അത് ശ്രദ്ധിക്കുക, അഥവാ അൺമ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാല്. 21ാമത്തെ ശ്ലോകം ഭഗവാൻ പറയണാണ്, അർജുനൻ പറയണാണ്. അപ്പൊ നമുക്ക് കഴിഞ്ഞ ശ്ലോകം വരെ എന്താണ് നമുക്ക് മനസ്സിലായത്? ജനറൽ ആയിട്ട് പറയുമ്പോ ആദ്യം ധൃതരാഷ്ട്രര് സഞ്ജയനോട് പറയാണ് ആ യുദ്ധത്തിൽ എന്താ നടക്കുന്നത്. പിന്നെ സഞ്ജയൻ വർണ്ണിക്കാണ്. അപ്പൊ സഞ്ജയൻ വർണ്ണിക്കുന്ന സമയത്താണ് നമുക്കറിയാം ദുര്യോധനൻ 2 സൈന്യത്തെ പറ്റി വർണ്ണിക്കുന്നുണ്ട്.
അതായത് 2 സൈന്യത്തിലെ മഹാരഥന്മാരെ പറ്റിയൊക്കെ വർണ്ണിച്ചു വരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പിന്നെ ഓരോരുത്തരും യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള ശംഖുകൾ ഊതണം അല്ലെ. ഇവിടെ വരുമ്പോ ഭീഷ്മരും ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ പാണ്ഡവരും അവരൊക്കെ ശംഖുകൾ ഊതി അങ്ങനെ യുദ്ധം സ്റ്റാർട്ടാവണം. അപ്പൊ സ്റ്റാർട്ടാവുന്ന സമയത്ത് അർജുനൻ തുടങ്ങാൻ പോണ്, യുദ്ധം തുടങ്ങാൻ പോണ്. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോണേന് മുന്നേ അർജുനൻ ഭഗവാനോട് പറയുന്ന അടുത്ത ശ്ലോകമാണ് പറയുന്നത്. സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപിതമേ അച്യുതാ യാവദേതന്നിരീക്ഷേഹം യോധകാമാൻ അവസ്ഥിതാൻ കൈവർമ്മയോദ്യവ്യം അസ്മിൻ രമണ സമുദ്യമേ. ഹേ അച്യുത. അച്യുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന് പല പേരുകളുണ്ട്. അച്യുത എന്ന് പറയുമ്പോൾ ചുതി അഥവാ വീഴ്ച വരുത്താത്തവൻ. ഇരു സൈന്യങ്ങൾക്ക് മധ്യത്തിലെ എന്റെ തേൾ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ അർജുനന് ആഗ്രഹം, ആരൊക്കെയാണ് യുദ്ധത്തിന് വന്നിട്ടുള്ളത് അവരെ കാണാൻ ആഗ്രഹം. അപ്പൊ അച്യുത ഭഗവാനെ ശുദ്ധി തെറ്റാത്ത, അത് ഒരിക്കലും തെറ്റ് സംഭവിക്കില്ല ഭഗവാൻ. അതാണ് അച്യുത എന്ന് പറയുന്നത്. അപ്പൊ പറയണാണ് ഇവരാരൊക്കെയാണെന്ന് എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്. അവരൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഭഗവാനോട് പറഞ്ഞത് തേരുകൊണ്ട് നിർത്തുക എന്ന് പറയുന്നത്. ഭക്തന്മാരുടെ അദ്ദേഹത്തിന് സ്നേഹത്തിൽ ഒരിക്കലും കുറവില്ല. അതുകൊണ്ട് ഇവിടെ അച്യുത എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. കാരണം ഭഗവാന് അച്യുത എന്ന പേര് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തന് വേണ്ടി ഭഗവാൻ എന്ത് കാര്യങ്ങളും ചെയ്ത് തെറ്റുകൂടാതെ ഏത് കാര്യങ്ങളും ഭഗവാൻ ചെയ്തിരിക്കും. അതാണ് അച്യുത എന്ന് പറയുന്നത്. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിന് ഒരുക്കമാണ്. കൃഷ്ണനാകട്ടെ ഭക്തൻ ഏത് വിധേയമെങ്കിലും സഹായം അരുളാൻ ഒരവസരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള കണക്ഷൻ. ഭക്തൻ ഭഗവാന് വേണ്ടിയും ഭഗവാൻ ഭക്തന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഭക്തന്മാരെ ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധ ഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. അപ്പൊ നമ്മളെ രീതിയിൽ എന്താണ്, നമ്മൾ സാധാരണ വ്യക്തികൾ നമ്മൾ എന്താണ്, നമ്മ പറയുന്നത് മറ്റുള്ളവർ കേൾക്കണം അല്ലെ. നമ്മളെ ചിന്താഗതി എല്ലാവരും സാധാരണ ജനറൽ ആയിട്ട് അങ്ങനെയായിരിക്കും അല്ലെ. അപ്പൊ ശരിക്കും എന്താണ് ഭഗവാൻ പറയുന്ന ചിന്തിക്കുന്ന എന്താണ്, ഭക്തൻ പറയുന്നത് ഞാൻ കേൾക്കാം, അതിൽ ആനന്ദം കണ്ടെത്താണ് ഭഗവാൻ. അതാണ് പറഞ്ഞത് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത് ഭക്തന്മാർ ആജ്ഞാപിക്കുന്നത് കൊണ്ടാണ്. അതാണ് അർജുനൻ പറയുമ്പോൾ ഭഗവാന് സന്തോഷമാണ്. കാരണം എന്താണ്, ആ ഭക്തനാണ് എന്നോട് പറയുന്നത്. അതാണ് ആ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അതാണ് പറഞ്ഞു, അത് പല ലെവലിലുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞു വാത്സല്യ രസം, അതേപോലെ തന്നെ മാധുര്യ രസം, അങ്ങനെ പല സഹ്യം, അങ്ങനെ പല രസങ്ങളുണ്ട്. എന്നിരുന്നാലും ഭഗവാനോട് ആജ്ഞാപിക്കുക, അത് നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാല് ഇപ്പൊ ഒരു ചെറിയ കുട്ടി, ഒരു കുഞ്ഞു കുട്ടി, ഒരു 2 വയസ്സ് 3 വയസ്സ് 4 വയസ്സ് കുട്ടി, ആ കുട്ടി നമ്മളോട് പറയുമ്പോൾ ആ കുട്ടി നമ്മളെ ദേഷ്യപ്പെടുകയായിരിക്കും ചെയ്യുന്നത് അല്ലെ. ആ കുട്ടീനോട് നമുക്ക് അറ്റാച്ച്മെന്റ് കൂടുതലായിരിക്കും. അതെന്താണ്, ആ കുട്ടിയുടെ നിഷ്കളങ്കത. അത് തന്നെയാണ് ഭക്തനാവുമ്പോഴേക്കും പരിശുദ്ധം എല്ലാ മാലിന്യങ്ങളും തീർന്ന് ഭക്തനായി മാറിക്കഴിഞ്ഞാൽ ആ പരിശുദ്ധി 100% തിരിച്ചു കിട്ടാണ് ചെയ്യുന്നത്. അവിടെ ആ സമയത്തുമ്പോ ഭക്തനും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം തന്നെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അതാണ് പറയുന്നത് ഭക്തൻ ആജ്ഞാപിക്കുമ്പോൾ ഭഗവാന് സന്തോഷം. അതെന്താണ്, 2 ആത്മാക്കൾ, അതായത് ജീവാത്മാവും പരമാത്മാവും തമ്മിലായ സംയോജനം അവിടെ നടക്കാണ്. അവിടെ ആനന്ദമാണ് കിട്ടുന്നത്. ആർക്കും, ഭക്തനും കിട്ടണം ഭഗവാനും കിട്ടാണ് ചെയ്യുന്നത്. അതാണ് ഇതില് പറയുന്നത്. അപ്പൊ അവിടെ അർജുനൻ പറയുന്ന കാര്യം ഭഗവാൻ അതേപോലെ കേൾക്കണം. അവിടെ അർജുനനും സന്തോഷിക്കണേ, ഭഗവാനും സന്തോഷിക്കണം. അതാണ് ഭക്തിയോഗം. അതിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അതിലേക്ക് യാത്രയായിട്ട് ഭഗവാനായിട്ട് എന്ന് കണക്ട് ആവണോ അന്നാണ് നമുക്ക് ആനന്ദം, സ്ഥിരമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ആ പരമാനന്ദം ലഭിക്കുന്നത് ആ സമയത്താണ്. നമ്മൾ ഭക്തി ചെയ്യണ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ലക്ഷ്യം ഉണ്ട്. എന്തൊരു കാര്യം ചെയ്യണതിന് ഒരു ലക്ഷ്യം വേണം. അല്ലാണ്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. ആ ലക്ഷ്യം എന്ന് പറഞ്ഞ ശാശ്വതമായിട്ടുള്ള സന്തോഷം, ആ പ്രേമഭക്തിയിലൂടെ മാത്രമേ ആ ആനന്ദം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതാണ് എല്ലാ ആചാര്യന്മാരും ഇപ്പൊ നമുക്ക് പറയാം, പലരും ഇപ്പോൾ തന്നെ പല ഹൈ ലെവൽ ക്വാളിഫൈഡ് ഉള്ള വ്യക്തികളൊക്കെയാണ്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ആ ആനന്ദം അവർക്ക് മുഴുവനും കിട്ടണില്ല. അവര് ഈ ഭക്തിയിൽ വരുമ്പോഴാണ് അവർക്ക് ആ ആനന്ദം ലഭിക്കുന്നത്. അതാണ് ഇതിലേക്ക് ഇൻട്രസ്റ്റ് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് പല മാർഗങ്ങളുണ്ട്. നമുക്ക് എന്റർടൈൻമെന്റിന് വേണ്ടി ഇപ്പോഴത്തെ ലോകത്തില് അനവധി മാർഗങ്ങളുണ്ട്. പക്ഷെ എന്താണ്, അവിടെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അതിനോടൊരു മടുപ്പ്, അല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയുള്ള ഒരു ആനന്ദം നമുക്ക് ലഭിക്കുന്നില്ല. ആ ആനന്ദം അന്വേഷിക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. ആനന്ദം അന്വേഷിക്കുന്നത് ഇപ്പൊ തുടങ്ങിയതല്ല, അത് വർഷങ്ങളായിട്ട് ഉള്ള കാര്യമാണ്. അപ്പൊ എന്താണ്, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിലേക്കുള്ള യാത്രയാണ് ശരിക്കും ഭക്തി യോഗം എന്ന് പറഞ്ഞു. അവിടെ സംഭവിക്കുന്ന ഭക്തനും ഭഗവാനും സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകം.
അടുത്ത ശ്ലോകം വായിക്കുന്നതാണ്. യോത്സ്യമാനേന വേഷേഹം യഥോതേത്ര സമാഗതാദ്രാഷ്ട്രരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധോ പ്രിയ ചികീർഷവേ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കാൻ യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ. അപ്പൊ അർജുനൻ പറയണാണ് ആരൊക്കെയാണ് യുദ്ധത്തിനൊരുങ്ങി. ദുർബുദ്ധിയാണ്, കാരണം ദുര്യോധനൻ എന്ന് പറഞ്ഞത് നേരെ ബുദ്ധിയല്ല, വളഞ്ഞ ബുദ്ധിയാണ്. അപ്പൊ അങ്ങനെയുള്ള അതായത് ദുർബുദ്ധികളെ പിറകിലും വ്യക്തികൾ ഉണ്ടാവും, എല്ലാവരും പിറകിൽ വ്യക്തികൾ ഉണ്ടാവും. നമ്മൾ സാധാരണ ജനറൽ ആയിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു 100% ആൾക്കാർ എടുത്തു കഴിഞ്ഞാൽ ഒരു 10% ആൾക്കാരായിരിക്കും ലീഡേഴ്സ്, 80% ഫോളോവേഴ്സ് ആയിരിക്കും, 10% അഗൈൻ 10% അവര് താഴ്ന്ന ലെവലിലുള്ളതായിരിക്കും, അല്ലാതെ നെഗറ്റീവ് ചെയ്യണം. അങ്ങനെ ഒരു ജനറൽ ആയിട്ട് പറയുമ്പോൾ പറഞ്ഞു. അപ്പൊ ലീഡേഴ്സ്, പ്രഭാത സ്വാമി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫോളോവേഴ്സിനല്ല വേണ്ടത്, എനിക്ക് ലീഡേഴ്സിനാണ് വേണ്ടതെന്ന് പറയുന്നത്. നമ്മൾ ഫോളോവേഴ്സ് ആയിട്ട് കാര്യമില്ല, നമ്മൾ ലീഡേഴ്സ് ആവണം. എന്താണ് ഭഗവാൻ പറഞ്ഞത്, അങ്ങനത്തെ കാര്യങ്ങൾ മറ്റുള്ളവരിലോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. കാരണം അത് ആ സത്യം അവരും മനസ്സിലാക്കണം. എല്ലാവർക്കും വേണ്ടത് എന്താണ്, ആനന്ദം. ആ ആനന്ദത്തിലേക്കുള്ള യാത്ര എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഇതിവിടെ പറഞ്ഞു വന്നത് എന്താണ്, ദുർബുദ്ധിയായ ധൃതരാഷ്ട്ര. അപ്പൊ ധൃതരാഷ്ട്രപുത്രൻ എന്ന് പറഞ്ഞ ദുര്യോധനൻ ദുർബുദ്ധിയാണ്, അവന്റെ പുറകിലും ആൾക്കാരുണ്ടായിരിക്കും. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അസത്യത്തിന്റെ പിറകിൽ മാത്രമല്ല അസത്യത്തിന്റെ പിറകിലും വ്യക്തികൾ ഉണ്ടായിരിക്കും. അത് കാണാനാണ് അർജുനൻ പറഞ്ഞത്. അത് ആര്, ഏത് വ്യക്തികളാണ് എന്ന് കാണാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. അതാണ് പറഞ്ഞത്, അവരെ ഞാനൊന്ന് കാണട്ടെ. അപ്പൊ അതിന് കൂട്ടു നിൽക്കുന്നവരും ദുര്യോധനന്റെ പിതാവായ ധൃതരാഷ്ട്രന്റെ സഹായത്തോടെ പാണ്ഡവ രാജ്യം കയ്യിലടക്കം കുടിലതന്ത്രങ്ങൾ പ്രയോഗിക്കുന്നത് തന്നെ ഏവർക്കും അറിയാവുന്ന രഹസ്യമത്രേ. കാരണം ദുര്യോധനൻ എന്താ ചെയ്യണം, പലതരം നിയമങ്ങൾ, അതായത് അവരിഷ്ടത്തിനനുസരിച്ചുള്ള നിയമങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പറയുമ്പോ പറയില്ല, ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. അത് നേരിട്ട് പറയുമ്പോ അങ്ങനെയല്ലേ, നമ്മൾ ചില നിയമങ്ങളൊക്കെ അങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ്. പക്ഷെ നമുക്കറിയാം അത് അങ്ങനെയല്ല. അതാണ് ദുര്യോധനൻ ചെയ്യുന്ന എല്ലാ പരിപാടികളും ദുര്യോധനൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കുടില തന്ത്രങ്ങൾ എന്ന് പറഞ്ഞത്. നേരിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറയില്ലേ, അണ്ടർഗ്രൗണ്ട് വർക്ക് എന്ന് പറയില്ലേ, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയാം. അപ്പൊ ദുര്യോധനൻ ചെയ്യുന്നത് എല്ലാം തെറ്റുകളാണെന്ന് എല്ലാവർക്കും അറിയാം. അവന്റെ പിറകിൽ ആരാണ്, അതാണ് അർജുനൻ കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് കൂട്ടു നിൽക്കുന്നവരും ഒരേ വിധം തൂവലുള്ള പക്ഷികൾ, സമാന ചിന്താഗതികളായിരിക്കും. അല്ല ആരെല്ലാം എന്നറിയാൻ മാത്രമാണ് അവരവരുമ ഒത്തുതീർപ്പുണ്ടാക്കാനല്ല. യുദ്ധക്കളത്തിൽ വെച്ച് അർജുന ആ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ യുദ്ധം സ്റ്റാർട്ടായി, ഇനി അവരെ ചെന്ന് ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയല്ല. ഇവരാരാണ്, നമുക്കൊരു യുദ്ധത്തിന് അല്ലെങ്കിൽ നമ്മൾ അഗനിസ്റ്റ് ആയിട്ട് ഒരു കുറെ വ്യക്തികൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹിക്കാം അവരാരാണ്, നമുക്ക് അഗനിസ്റ്റ് ആരാണ് വർക്ക് ചെയ്യുന്നത്, നമുക്കൊരു സ്വാഭാവികമായിട്ട് തോന്നും. ഇത് തന്നെയാണ് അർജുനനും തോന്നുന്നത്. ആരാണ് ഇത്തരം ദുർബുദ്ധിയായിട്ടുള്ള ദുര്യോധന്റെ പിറകിൽ നിൽക്കുന്നത്, കാരണം അവരും ആ ഗുണമുള്ളവരായിരിക്കും എന്ന് മനസ്സിലാക്കണം. അതിനു വേണ്ടിയാണ് ഇത് പറയുന്നത്. പിന്നെ വേറെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനൻ നേരിട്ട് ദുര്യോധന്റെ പിറകിലുള്ള വ്യക്തികളെ കാണുമ്പോ അവരെ സൈനിക ശക്തിയും കൂടെ മനസ്സിലാക്കാനുള്ള കഴിവ് കിട്ടും. കാരണം നമ്മൾ ഏത് തന്ത്രമാണ് ഉപയോഗിക്കേണ്ടത്, കാരണം നമ്മളെ ഓപ്പോസിറ്റ് എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കണം നമ്മൾ വർക്ക് ചെയ്യേണ്ടത്, അല്ലെ? അപ്പൊ അതും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ് അർജുനൻ പറയുന്നത്, ഇവര് ദുര്യോധന്റെ പിറകിൽ നിൽക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്ന് എനിക്ക് കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയണാണ്, സഞ്ജയ് വാച ഏവ മുക്ത ഋഷികേശ ഗുഡകേശേന ഭാരതാസേനയോരുഭയോർ മധ്യേ സ്ഥാപയിദ്ദോരഥോത്തമം. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭരതപുത്ര, അർജുനന്റെ വാക്കുകൾ കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ രഥത്തിന്റെ ഇരു സൈന്യങ്ങളെ നടുവിൽ കൊണ്ടു നിർത്തി. അപ്പൊ സഞ്ജയൻ ആരോടൊക്കെ ഇതൊക്കെ കാണുന്നത് സഞ്ജയനാണ്, അല്ലെ? അപ്പൊ സഞ്ജയൻ ആരോട് പറഞ്ഞു കൊടുക്കുന്നത്, ധൃതരാഷ്ട്രരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്താ പറയുന്നത്, ഇങ്ങനെ ഈ വാക്കുകൾ കേട്ടിട്ട്, അർജുനൻ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് ഭഗവാൻ ആ രഥം ഇരു സൈന്യങ്ങളെ നടുക്കിൽ കൊണ്ട് നിർത്തി. അപ്പൊ ഗുഡകേശം എന്നാൽ ഗുഡകേശം എന്നുള്ള വേർഡ് വരുന്നുണ്ട്. അത് ഗുഡകേശം എന്നാൽ നിദ്രയെ ജയിക്കുന്നവൻ ഗുഡകേശൻ. നിദ്രയെ നിദ്ര എന്ന് പറയുമ്പോ അജ്ഞാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അജ്ഞാനത്തെ ജയിച്ചവൻ എന്നാണ് പറയുന്നത്. ആരെ? അർജുനനെ പറയുന്നത്. കൃഷ്ണനുമായിട്ടുള്ള സൗഹാർദ്ദം മൂലം അർജുനൻ നിദ്രയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. അതാണ് അജ്ഞാനം എന്ന് പറയുന്നത് ഭൗതികതയാണ്. നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികതയാണ് അജ്ഞാനം. അതിന് നമ്മൾ തമസോമോ ജ്യോതിർഗമയ എന്ന് പറയുന്നത്. അതായത് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, അഭൗതികത്തിൽ നിന്ന് ആത്മീയതയിലേക്ക് എന്നാണ് നമ്മൾ അതിന്റെ ഒരേ മീനിങ്ങൾ എടുത്ത് പറയുമ്പോൾ. അപ്പൊ എന്താണ്, സത്യം മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് ആര്? അതേ വരെ നമ്മൾ നിദ്രയിലായിരുന്നു. അത് നമ്മൾ നിദ്രയിലിരുന്ന് ഉണരുമ്പോഴാണ്, അതാണ്
ഗുഡഗേശൻ, നിദ്രയിൽ നിന്ന് ഉയരാ. അത് ആർക്ക് പറ്റി? അർജുനെ പറ്റി. അതെങ്ങനെ കിട്ടി? ഭഗവാനായിട്ട് കണക്ഷൻ ഉണ്ടാവുമ്പോഴോ നമുക്ക് സത്യം മനസ്സിലാക്കുകയുള്ളൂ. അതാണ് പറഞ്ഞ അർജുനൻ നിദ്രയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. അജ്ഞാനം എന്ന് പറയുമ്പോ ഭഗവാനെ അറിയാൻ പറ്റാത്ത ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം അജ്ഞാനമാണ്. ഭഗവാനെ പറ്റി അറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ജ്ഞാനവുമാണ്. അപ്പൊ നിദ്രയിൽ നിന്ന് അർജുനന് മോക്ഷം കിട്ടി. അതാണ് ഗുഡഗേശൻ എന്ന് പറയുന്നത്. ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരേപോലെ അയാൾക്ക് കൃഷ്ണന്റെ നാമ രൂപ ഗുണ ലീലകൾ എന്നിവയെ പറ്റി ചിന്തിച്ചിരിക്കാൻ കഴിയില്ല. ഒരു ഭക്തന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു നമ്മൾ പഠിക്കുന്നത് ഭഗവത്ഗീതയാണ് അല്ലെ. അപ്പൊ ഈ ഭഗവത്ഗീത ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഗീത എന്ന് പറയുമ്പോൾ തന്നെ ഭഗവാന്റെ ഉപദേശം. ഭഗവാൻ എന്ന് പറയുന്ന ഭക്തിയാണ് നമ്മുടെ ഉള്ളിലേക്ക് വരിക. അപ്പൊ ഭക്തി എന്താണെന്ന് പറയുന്നത് അതാണ്. ഒരു കൃഷ്ണനും ഭഗവാനെ പറ്റി പറയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ നാമ രൂപ ഗുണ ലീലകൾ എന്നിവയെ പറ്റി ചിന്തിച്ചിരിക്കാൻ കഴിയില്ല. ഒരു ഭക്തൻ ഏത് സമയവും ഭഗവാന്റെ അങ്ങനത്തെ കാര്യങ്ങളിലേക്കായിരിക്കും ചിന്തകൾ ഉണ്ടാവും. ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. അതിനൊരു ഉദാഹരണം പറയുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അർജുനനാണ് ശരിക്കും പൂർണ്ണ ഭക്തൻ. അപ്പൊ ചോദിക്കുന്നുണ്ട് മറ്റുള്ള ഒരു ഭക്തനല്ലേ എന്ന്. അപ്പൊ ആ ശരിക്കും ഭഗവാൻ കൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അർജുനൻ ഉറങ്ങുന്ന സമയത്തും കൃഷ്ണ കൃഷ്ണ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതാണ് ഒരു ഭക്തന്റെ ക്വാളിറ്റിയാണ്. ഇപ്പൊ തന്നെ അറിയാം നമ്മൾ ഇതിൽ തന്നെ വലിയ വലിയ ആചാര്യന്മാര് അവര് ആ ജീവിതം മുഴുവനും ഭഗവാന്റെ നാമം ഉച്ചരിക്കാനും ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് വേണ്ടി വർത്തിക്കുന്നവരാണ്. നമുക്ക് തോന്നും അവർ ഭൗതികതയിലാണ്, പക്ഷെ അവർ അൾട്ടിമേറ്റ് ആത്മീയതയിലേക്ക് കടന്നിട്ടുള്ള വ്യക്തികളായിരിക്കും. പിന്നെ വേറൊരു കാര്യം പറഞ്ഞപ്പോഴാണ് നാമരൂപ ഗുണലീലകൾ. നമ്മൾ ചിന്താഗതി ഭഗവാന്റെ ഒരു രൂപമുണ്ട്, ആ രൂപമാണ് ചിന്ത. പക്ഷെ നമ്മൾ ചിന്തിക്കണം ഭഗവാന്റെ നാമമാണെങ്കിലും രൂപമാണെങ്കിലും ലീലകളാണെങ്കിലും അതീന്ദ്രിയമാണ്. അതാണ് നമ്മൾ നാമം ജപിച്ചാലും അവിടെ ഭഗവാനുണ്ട്. അത് നമുക്ക് മനസ്സിലാവുന്നില്ല എന്നാണ്. അത് അതീന്ദ്രിയത. നമ്മൾ ഭൗതികത ലെവലിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്നത്. ഭൗതിക തരത്തിലുള്ള കാര്യമല്ല ഭഗവാന്റെ കാര്യങ്ങൾ. അതാണ് ഭഗവാന്റെ നാമ രൂപ ഗുണ ലീലകൾ എല്ലാതും ഒന്ന് തന്നെയാണെന്ന് പറയുന്നത്. അതാണ് നാമം ജപിച്ചാലും ഭഗവാനെ നേരിട്ട് പ്രാർത്ഥിച്ചാലും ഒരേ ഫലമായിരിക്കും വരാം. അതിന്റെ ഇൻഡാറ്റൻ ഭഗവാന്റെ ലീലകൾ കേട്ടാലും നമുക്ക് അതാണ് ശ്രവണ കീർത്തന സ്മരണം എന്ന് പറയുന്നത്. ശ്രവണത്തിൽ കൂടിയും നമ്മൾ ഭഗവാനെ കീർത്തിക്കുന്നതിൽ കൂടിയും ഭഗവാന്റെ സ്മരിക്കുന്നതിൽ കൂടിയും ഭഗവാനെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. അതാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ അതാണ് പറഞ്ഞത്. അപ്പൊ ഒരാൾ നാമം മാത്രം ജപിക്കുന്നുള്ളല്ലോ, ഞാൻ എന്ന് അമ്പലത്തിൽ പോകുന്നുണ്ടല്ലോ എന്ന് പറയാൻ പറ്റില്ല. നാമം ജപിക്കുന്നവനാണെങ്കിലും ഭഗവാന്റെ രൂപം കാണുന്നവനാണെങ്കിലും ഭഗവാന്റെ ലീലകൾ ശ്രവിക്കുന്നവനാണെങ്കിലും ഓരോ ഗുണം തന്നെ ലഭിക്കും. അതാണ് അവര് ഈ 4-5 കാര്യങ്ങളെ എപ്പോഴും അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അപ്രകാരം കൃഷ്ണഭക്തന് കൃഷ്ണനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാം. ഇതിനെ കൃഷ്ണബോധം അഥവാ സമാധി എന്ന് പറയുന്നു. അപ്പൊ ലാസ്റ്റ് ആണ് സമാധി അല്ലെ. അത് കൃഷ്ണബോധം ലഭിക്കുന്ന പൊസിഷനാണ് സമാധി. അതായത് മുക്തി എന്ന് പറയും. നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഭൗതിക ലോകത്തിൽ നിന്ന് വിട്ടു. അവിടെയാണ് നമ്മൾ ആത്മീയത അല്ലെങ്കിൽ ഭക്തി നമ്മളിലേക്ക് വരുന്നത്. ഭൗതിക ലോകം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ഈ കാണുന്ന ഭൗതിക ലോകം മാത്രമല്ല, ഈ 7 നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളതാണ് 14 ലോകങ്ങൾ ഉണ്ടെന്ന്. ഈ 14 ലോകവും ഭൗതിക ലോകമാണ്. അവിടെ അതിന്റെ ഉള്ളിൽ തന്നെയാണ് ഈ സ്വർഗ്ഗലോകം ആയാലും ജനകലോകം ആണെങ്കിലും ഇന്ദ്രലോകവും അതേപോലെ തന്നെ മുകളിലേക്കുള്ള എല്ലാ ലോകം ബ്രഹ്മലോകം വരെയും ശരിക്കും ഭൗതിക ലോകം, അതുപോലെ താഴത്തേക്കുള്ള ലോകമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ ബ്രഹ്മാണ്ടങ്ങൾ. ഒരു ബ്രഹ്മാണ്ടത്തിന് ഇങ്ങനെ അനവധി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ശരിക്കും ആത്മീയ ലോകം തുടങ്ങുന്നത് തന്നെ. അപ്പൊ എന്താണ് ഇങ്ങനെ ഈ നിദ്ര എന്ന് പറയുന്നത് തന്നെ ഭൗതിക ലോകമാണെന്ന് ചിന്തിച്ചാൽ മതി. അതിൽ നിന്ന് ഭൗതിക ലോകത്തിലെ കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്ന ജ്ഞാനം, അത് അജ്ഞതയാണ്. ഇതിൽ നിന്ന് വിജയിച്ചവനാണ് ഭക്തൻ, അതാണ് അർജുനൻ എന്നാണ് പറയുന്നത്. അതാണ് ഗുഡഗേശൻ, നിദ്രയെ ജയിച്ചവൻ. അടുത്ത ശ്ലോകം. ഭീഷ്മദ്രോണ പ്രമുഗ്ധ സർവേഷം ച മഹീഷിതം ഉവാച പാർത്ഥ പശ്വത്താൻ സമവേദൻ കുരുനിധി. ഭീഷ്മദ്രോണാദികളെയും മറ്റ് രാജാക്കന്മാരുടെ മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു. പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശരെ നോക്കൂ. അപ്പൊ ഭഗവാൻ പറയാണ്, കാരണം ഇവിടെ മെയിനായിട്ട് കൗരവശത്തുള്ളത് അതിന് അത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അല്ലെ. ഭീഷ്മരും ദ്രോണരുമാണ്. ഭീഷ്മരും ദ്രോണരും കൗരവശത്തിലെ ഏറ്റവും പ്രമുഖര്. അത് കാരണം ആ വേർഡിന് ഇമ്പോർട്ടൻസ് കൊടുത്തു. അവരില്ലെങ്കിൽ കൗര സൈന്യം ഇല്ല. അവരുണ്ടെങ്കിൽ അത്രയും അവരെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞത് അത്രയും ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതാണ് ഭീഷ്മ ദ്രോണാദികളെ മറ്റു രാജാക്കന്മാരെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു. അതാണ് ചില വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ്. നമുക്കറിയാം ചില കാര്യങ്ങൾ പറയുമ്പോൾ സിമ്പിൾ ആയിട്ട് ഒരു നോട്ടീസ് അടിക്കുമ്പോൾ തന്നെ എന്താണ് മെയിൻ ആയിട്ടുള്ള വ്യക്തികളുടെ പേര്
നമ്മൾ അധികം കൊടുക്കുക അല്ലെ, എല്ലാവരും പേര് വെക്കില്ല എന്ന് പറഞ്ഞ പോലെ ഭീഷ്മരും ദ്രോണരും അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. അതാണ് അതിൽ പറയുന്നത്. ഇവിടെ ഒത്തുകൂടിയ ഒരു വംശജരെ നോക്കൂ. ഇവിടെ സൂചിപ്പിക്കുന്നു അർജുനെ സംബന്ധിച്ചോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന ഇവിടെ സാരവത്താണ്. തന്റെ പിതാവായ വാസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ടാണ് താൻ അർജുന്റെ തേരാളിപദം സ്വീകരിച്ചതെന്ന ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണനെ അർജുനനെ അറിയിക്കുന്നു. അപ്പൊ പാർത്ഥ എന്ന് പറയുന്നുണ്ട്. പാർത്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്തിപുത്രി, കുന്തിയുടെ വേറൊരു പേരാണ്. അപ്പൊ പാർത്ഥ, അപ്പൊ അതാണ് പറഞ്ഞത് പാർത്ഥ എന്ന് പറയുന്നത്. അപ്പൊ അത് ഭഗവാൻ ഒരു സുഹൃത്തും മാത്രമല്ല ഒരു ബന്ധുവും കൂടിയാണ്. അപ്പൊ രണ്ട് കണക്ഷൻ അർജുനായിട്ടുണ്ട്. അതാണ് ചില സമയത്ത് പാർത്ഥ എന്ന് വിളിക്കും, അപ്പൊ അത് അമ്മര കണക്ഷൻ ആയിട്ട് വരണം അല്ലെ. അടുത്തത് വരുമ്പോ ഭാരത എന്ന് പറയുമ്പോ അച്ഛന്റെ വഴി അങ്ങനെ വരുന്നത്. അങ്ങനെ പല സ്ഥലത്തും ഇപ്പൊ ഇവിടെ ഗുഡകേശ അങ്ങനെ പല രീതിയിലും. അപ്പൊ ഓരോ സ്ഥലത്ത് ഏതാണ് ഇമ്പോർട്ടൻസ് അതിനനുസരിച്ചാണ് ഓരോ പദങ്ങളും വന്നിട്ടുള്ളത്. അപ്പൊ ഇതിലും ഇവിടെ വരുമ്പോ പാർത്ഥ എന്ന് പറയുമ്പോ അത് അമ്മര, അതായത് കുറച്ചും കൂടെ റിലേഷൻസ് കൂടുതൽ കണക്ഷൻ ഉണ്ട്. കാരണം എന്താണ്, അമ്മായിരം മകനാണ് അല്ലെ. അപ്പൊ അത് കാരണം കൊണ്ടാണത്. കുരുക്കളെ നോക്കൂ എന്ന വാക്ക് തന്റെ സഹോദരി പുത്രനിൽ നിന്ന് അത്തരം പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചില്ല. അർജുനന്റെ മനോഭാവത്തെ സൗഹൃദപൂർവമായിരുന്ന പ്രവചനമാണിത്. അപ്പൊ അത് അച്ഛന്റെ വഴിയാണ്, കുരുവംശമാണല്ല. അപ്പൊ അതിനെപ്പറ്റി പറയുന്നത്. അപ്പൊ ഇത് ഇത്രയും പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വാക്കുകൾ ചില സ്ഥലത്ത് കൊടുക്കുന്നത് അതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ആ വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്ത ശ്ലോകം. തത്ര പശ്യച്ചിദം പാർത്ഥ പ്രതിജ്ഞദ്ദപിതാമഹൻ ആചാര്യം മധുല പ്രാത പുത്രം പൗത്രം സഹീസ്തദാ ശശുരാൻ സുഹൃദശ്ചൈവ സേനേയോരഭി. ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെ മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹന്മാരെയും ഗുരുജനങ്ങളെയും മാതൃതുല്യരെയും സഹോദരന്മാർ, മക്കൾ, പൗത്ര, സുഹൃത്തുക്കൾ, ഭാര്യ, പിതാക്കന്മാർ എന്നിവരെയും കണ്ടു. അപ്പൊ എല്ലാ ബന്ധുക്കാരാണ് അല്ലെ. ശരിക്കും എല്ലാ ബന്ധുക്കാരെയും അർജുനൻ കാണും. ശരിക്കും പറയുന്നത് നമുക്കറിയാം 4 യുഗങ്ങൾ ഉണ്ടെന്ന് അറിയാം അല്ലെ. ഏതൊക്കെ യുഗങ്ങൾ എന്ന് ആർക്കറിയാം? 4 യുഗങ്ങൾ ഏതൊക്കെയാ? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ആദ്യം സത്യയുഗം അല്ലെ. ത്രേതായുഗം, പിന്നത്തത് ദ്വാപരയുഗം, പിന്നത്തത് കലിയുഗം അല്ലെ. കലിയുഗം. ഇതില് ഇത് നടക്കണ ഏതിലാ? നമ്മളെ മഹാഭാരത യുദ്ധം നടക്കണ ഏത് യുഗത്തിലാ? ദ്വാപരയുഗത്തില്. ഈ ദ്വാപരയുഗത്തിന്റെ പ്രത്യേകത എന്താണ്? ദ്വാപരയുഗത്തില് ആര് തമ്മിലാണ് യുദ്ധം ചെയ്യുന്നത്? സഹോദരങ്ങൾ തന്നെ. അപ്പൊ ഒരു കുടുംബത്തിലുള്ളവര് തന്നെയാണ് യുദ്ധം ചെയ്യണത് അല്ലെ. അതിനെ മുന്നത്തത് എങ്ങനെ? ത്രേതായുഗം. അവിടെ ആരാ യുദ്ധം ചെയ്യണത്? അസുരന്മാരും ദേവനും. അവിടെ എന്താ സംഭവിക്കുന്നത്? രാവണനും എവിടെയാണ്? രാവണന്റെ സ്ഥലം എവിടെയാ? ശ്രീലങ്ക. ഭഗവാന്റെ സ്ഥലം എവിടെയാ? അയോധ്യ. അപ്പൊ എവിടെ നടക്കുന്നത്? 2 സ്ഥലങ്ങളായ 2 രാജ്യങ്ങളെ. അതിന് മുന്നത്തെ സ്ഥലം ഏതാ? സത്യയുഗം. അവിടെ എന്താണ് നടക്കുന്നത്? അവിടെ യുദ്ധങ്ങളില്ല. അവിടെ ദേവന്മാരും അസുരന്മാരും അല്ലെ. അപ്പൊ ദേവലോകത്തിലുള്ളവരും അസുര ലോകത്തിലുള്ള 2 ലോകങ്ങളാണ് അല്ലെ. അപ്പൊ ആദ്യം 2 ലോകങ്ങള്, പിന്നത്തെ യുഗം വന്നപ്പോ 2 രാജ്യങ്ങള്, പിന്നത്തെ വന്ന് ഒരു കുടുംബത്തിലുള്ളവര്. ഇപ്പോഴത്തെ സംഭവം എന്താണ്? കലിയുഗം. ഓരോ വ്യക്തിയുടെ ഉള്ളിൽ തന്നെയാണ് ഇതിരിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ഉള്ളിൽ നിന്ന് എന്ത് ഗുണം കളയണം? ആസുര്യ ഗുണം കളയണം. അതാണ് നമ്മുടെ ലക്ഷ്യം.
നമ്മുടെ ഉള്ളിൽ നിന്ന് അസൂര്യ ഗുണം കളയണം. എല്ലാത്തിലും ദേവനും അസുരുണ്ടാകുമ്പോ ദേവന്മാര് ജയിക്കുന്നു, അപ്പൊ അസുരന്മാര് തോൽക്കണം. രണ്ടാമത്തെ ശ്രീരാമചന്ദ്രമൂർത്തി, അതായത് രാജ്യങ്ങൾ തമ്മിൽ അടുത്തതിൽ വന്നപ്പോ ആരാ ജയിച്ചത്? ദേവി ഗുണമുള്ളവരാണ് അല്ലെ. ഇവിടെ വന്നപ്പോഴും കലിയുഗത്തിൽ വന്നപ്പോഴും ഇവിടെ സംഭവിക്കുന്നുണ്ട്. നമ്മൾ എന്താ ജയിക്കേണ്ടത്? ദേവഗുണത്തിൽ ജയിക്കണം, സാത്വിഗുണമായി തീരണം. അസൂര്യ ഗുണം നമ്മൾ എടുത്തു കളയണം. അതാണ് അപ്പൊ ഇവിടെ പറഞ്ഞു വന്നത്. അപ്പൊ ഇവരൊക്കെ യുദ്ധരംഗത്ത് സൈന്യത്തിന് അപ്പൊ ആ കുടുംബത്തിലുള്ളവർ തന്നെയാണ് യുദ്ധം ചെയ്യുന്നത്. അതാണ് ദ്വാപരയുഗത്തിന്റെ പ്രത്യേകത. അപ്പൊ ഇവരൊക്കെയും കാണുന്നു അർജുനൻ. അടുത്ത ശ്ലോകം. താൻ സമീക്ഷ കൗന്ദേയ സർവാൻ ബന്ധുൻ അവസ്ഥിതാൻ കൃപയാ പരയാ വിഷ്ടോ വിശോദന്തിതം അബ്രവീത്. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായുള്ളവരെ അവിടെ കണ്ടപ്പോ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. ഇതാണ് ഒരു ഭക്തന്റെ പ്രത്യേകത. കാരണം ഇവര് ശരിക്കും അർജുനനോട് യുദ്ധം ചെയ്യാനാണ് വന്നിട്ടുള്ളത് അല്ലെ. അവരൊക്കെ സ്വന്തം ബന്ധുക്കൾ തന്നെയാണ്. അർജുനന് മാത്രം വിഷമം വരുന്നുള്ളൂ, മറ്റുള്ളവർക്ക് വിഷമം വരുന്നുണ്ടോ? ഇല്ല. അതാണ് ഒരു ഭക്തന്റെ പ്രത്യേകത. ഭക്തൻ എന്ന് പറയുമ്പോ അത് നമ്മൾ പഠിക്കുന്നുണ്ട്. 26 ഗുണങ്ങൾ ഉണ്ടാവുന്ന ഒരു ഭക്തൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അതായത് മറ്റുള്ളവരെ ദുഃഖം എന്റെ ദുഃഖമാണ്. അവർ മരിക്കുമ്പോൾ അത് സ്വന്തം ബന്ധുമിത്രാദികളാണ് മരിക്കാൻ പോണത് അല്ലെ. അപ്പൊ അവർക്കുണ്ടാവുന്ന ദുഃഖം അർജുന ഇപ്പോഴേ തന്നെ ഫീൽ ചെയ്യുന്നു. അതാണ് പറയുന്നത് കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു എന്ന് പറയുന്നത്. അതാണ് ഒരു ഭക്തൻ. അർജുന അടുത്ത ശ്ലോകം. അർജുന ഉവാച ദിഷ്ടേമം സ്വജനം കൃഷ്ണ യുത്സവം സമുപസ്ഥിതം സിദ്ധന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതേ. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികൾ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനന് ആ ഒരു കാര്യം ഇതെന്താണ്? അർജുനന് അങ്ങനെ വരാൻ കാരണം എന്താണ്? വേറൊരു പോയിന്റും കൂടി ഉണ്ട്. ആരെങ്കിലും അതിന്റെ ഒരു പോയിന്റ് പിടി കിട്ടുക. ആ ബന്ധുമിത്രാദിയെ കണ്ടിട്ട് അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അതായത് സ്വന്തം ആൾക്കാർ തന്നെ കൊന്നിട്ട് എന്ത് കീർത്തി ലഭിക്കാനാണെന്നുള്ള ഒരു ചിന്തയാണ് വരുന്നത്. അത് യുദ്ധം ചെയ്തിട്ടില്ലല്ലോ, അതിനൊന്നും എങ്ങനെ അർജുനൻ തോന്നുന്നത്? അല്ല പറയാൻ കാരണം യുദ്ധം തുടങ്ങിയിട്ടില്ല. അപ്പൊ അർജുനനാണ് മരിക്കുന്നെങ്കിലോ? അർജുനന്റെ മനസ്സിൽ ധർമ്മവും സ്നേഹവും മാത്രമേ ഉള്ളൂ. അതല്ല, കൃഷ്ണൻ കൂടെയുള്ളതുകൊണ്ട് അർജുനന് വിശ്വാസമുണ്ട് കൃഷ്ണനില്, അതാണ്. അതായത് അർജുനൻ അറിയാം അർജുനൻ തന്നെ ജയിക്കുള്ളൂ, കാരണം ഭഗവാൻ കൂടെയുണ്ട്. അപ്പൊ ആ നിമിത്തം അർജുനൻ അറിയാം ഇവര് മരിക്കുമെന്ന് അറിയാം. അപ്പൊ ആ മരണശേഷം അതാണ് മുന്നിലേക്ക് കൂടുതൽ ചിന്തിക്കും ഭക്തന്മാര്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? അവിടെ മരണം ഉണ്ടാവുന്നു. എന്റെ പിതാമഹനായാലും ബന്ധുമിത്രാദികളായാലും മരണപ്പെടുമെന്ന് അറിയാം. ആ ഒരു വിഷമാണ്. കാരണം യുദ്ധം ഇതിൽ വിജയിക്കുന്ന അർജുനൻ അറിയാം. ഒരു ഭക്തന് ചില കാര്യങ്ങൾ കാണുമ്പോ തന്നെ മനസ്സിലാവും. നമ്മളെ കാണുമ്പോ ആചാര്യന്മാർക്ക് അറിയാൻ പറ്റും പെട്ടെന്ന് ഇവൻ ഏത് ഗ്രൂപ്പിലുള്ളതാണെന്ന്. മനസ്സിലായില്ലേ? ജനറൽ ആയിട്ട് പറയുന്നത്. അപ്പൊ പ്യൂർ ആയിട്ടുള്ള അർജുനനെ പറ്റി ചിന്തിച്ചാൽ മാത്രം മതി. അർജുനൻ അറിയാം ഇവരൊക്കെ മരണപ്പെടും. അതാണ് അർജുനന് വിഷമം. അതായത് അവര് മരണപ്പെടുമല്ലോ എന്ന് കൺഫേം ആണ് അതിൽ. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറയുന്നത്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷൻ അജഞ്ചലമായ വിശ്വാസമുള്ളവന് ദേവന്മാരുടെ ഗുണങ്ങളെല്ലാം ഉണ്ട്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഭഗവാനിൽ വിശ്വാസമുള്ളവർക്ക് ദേവഗുണങ്ങൾ ലഭിക്കും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മൾ ആത്മീയതയിലേക്ക് ഭക്തിയിലേക്ക് ഉയരുമ്പോൾ നമ്മൾ അറിയാണ്ട് തന്നെ നമ്മളുടെ ഉള്ളിലുള്ള ദേവന്മാരെ ഗുണം നമ്മളിലേക്ക് വരും. നമ്മൾ പരിശുദ്ധി ആയിക്കൊണ്ടിരിക്കണം. ദേവനും നമ്മളിൽ നമ്മൾ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവന്മാർക്ക് നമ്മളേലും കുറച്ച് പരിശുദ്ധി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പ്യൂരിഫൈ ചെയ്യണനുസരിച്ച് നമ്മളും ആ ലെവലിലേക്ക് വരും. അതാണ് വിശ്വാസമുള്ളവർക്ക് ദേവന്മാരുടെ ഗുണമെല്ലാം ഉണ്ട്. എന്നാൽ ഭവഭക്തനല്ലാത്ത ഒരാൾക്ക് വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. ഭക്തനല്ലെങ്കിൽ അവന്റെ ചിത്ത എന്താണ്? ഈ ഭൗതിക ലോകത്തിലെ കാര്യങ്ങൾ എന്ത് പിടിച്ചടക്കാം, എത്ര പിടിച്ചടക്കാം, എങ്ങനെ പിടിച്ചടക്കാം എന്ന് മാത്രം ചിന്തിച്ചിരിക്കുന്നവരാണ് ഭൗതികവാദികൾ. അതാണ് അതിന്റെ പ്രത്യേകത. അയാൾ മാനസിക മേഖലയുടെ അലിഞ്ഞു തിരിയുന്നത് കൊണ്ട് എങ്ങും എത്താതെ വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയിൽ ആകർഷണമായി പോകുമെന്നതിൽ സംശയമില്ല. ഭാഗവതത്തിൽ പറയുന്ന ശ്ലോകമാണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അപ്പൊ എന്തിനോ വേണ്ടി അലയുന്നവരാണ് അവര്. അതാണ് പറഞ്ഞത്. നമ്മള് മരുഭൂമിയിൽ വെള്ളം അന്വേഷിക്കുന്ന പോലെ ഇത് കിട്ടില്ല, നമ്മൾ പോവുകയും ചെയ്യും. അതാണ് ഭൗതിക ലോകത്തില്
ഭൗതിക ശക്തിയിൽ ആകൃഷ്ടനായി പോകുമെന്ന് പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരിക്കലും പെർമനന്റ് ആയിട്ടൊന്നും കിട്ടില്ല. പക്ഷെ ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ മാത്രമാണ് നമുക്ക് ഇവിടെ ഉള്ള നമ്മുടെ നിലനിൽപ്പിന്റെ ആധാരം എന്ന് തന്നെ പറയുന്നത്. അനുകമ്പയും സഹതാപവും അവരെല്ലാം മരണമടയുന്നത് ഓർത്ത് ഈ പ്രതികരണം ഉണ്ടായ ദൗർബല്യം കൊണ്ടല്ല, മൃദുല ഹൃദയം കൊണ്ടാണ്. അത് ശുദ്ധനായ ഭക്തന് സ്വാഭാവികമാണ്. അപ്പൊ ഭക്തൻ എന്ന് പറയുമ്പോ അവന്റെ ഹൃദയം മൃദുല ഹൃദയമായിരിക്കും. കാരണം അവന് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരിക്കും. അതാണ്, അവർക്കെല്ലാം അവര് മരിക്കും എന്ന് ആലോചിച്ചിട്ടാണ് അർജുനന്റെ വിഷമം. മനസ്സിലായി? നമ്മളെ ശത്രു മരിക്കുന്ന ആലോചിച്ചിട്ട് നമുക്ക് വിഷമം. അപ്പൊ അന്ന് ആലോചിക്കുക, അതാണ് ആ മൃദുല ഹൃദയത്തിൽ എന്ന് പറയുന്നത്. അവര് ഫൈറ്റ് ചെയ്യാൻ വന്ന് നിൽക്കണ്. പക്ഷെ അർജുനന് അപ്പോഴും വിഷമം എന്താണ്? അവര് മരിക്കല്ലോ എന്ന് വെച്ചിട്ടാണ് അർജുനന്റെ വിഷമം. അത് അർജുനന്റെ ദൗർലഭ്യമല്ല. അർജുനൻ ഇവരെല്ലാം വധിക്കാനുള്ള അത്തരം പവർഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ അർജുനുണ്ട്. പക്ഷെ അവര് മരിക്കല്ലോ എന്നുള്ള വിഷമാണ്. അതാണ് പറഞ്ഞത്, അതൊരു ഭക്തനിൽ സ്വാഭാവികമാണ്. അത് കാരണം കൊണ്ടാണ് ആ അർജുനനെ ഭക്തൻ എന്ന് തന്നെ പറയുന്നത്. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ ജനറൽ ആയിട്ട് ചിന്തിച്ചു, അർജുനൻ എങ്ങനെ ഭക്തനായെന്ന് പെട്ടെന്ന് ചിന്തി. അർജുന യോദ്ധാവല്ലേ, അപ്പൊ അതെങ്ങനെ ഒരു ഭക്തനാവും? പക്ഷെ ഇതാണ് കാര്യം. ഇങ്ങനത്തെ പോയിന്റ്സുകൾ എടുത്ത് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക അർജുനൻ എത്ര വലിയ ഒരു ഭക്തനാണ്. ഒരു ഭക്തന്റെ ക്വാളിറ്റി അർജുനില് നമുക്ക് കാണാൻ കഴിയും. അടുത്ത ശ്ലോകം, വേവസ്തുജ്ജ ശരീരമേ രോമഹർഷസ്യ ജായതേ ഗാണ്ഡീവം സംസ്രദ്ധഹസ്താ ചൈവ പരിദേഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടു നീറുന്നു. അപ്പൊ വിഷമം ഉണ്ടാവുന്നുള്ള കാര്യങ്ങളിലുള്ള നമ്മുടെ ശരീരത്തിന്റെ പ്രതികരണമാണ്. അതാണ് അർജുനനിലും വരുന്നത്. കാരണം ശരീരം വിറയ്ക്കുക അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കണം. ശരീരം വിറയും, രോമാഞ്ചം, രണ്ട് കാരണങ്ങൾ ഉണ്ടാവാം. ആത്മീയമായ അനുഭൂതി കൊണ്ടും ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന ഭയം കൊണ്ടും. അതായത് പറഞ്ഞത്, നമ്മള് ആത്മീയത, അതായത് നമ്മൾ ആ ഒരു അനുഭൂതി ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ സംഭവിക്കാം. ചിലവർക്ക് ചില വളരെ അപൂർവങ്ങളായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവാം. എല്ലാവരും അല്ല, ചിലപ്പോൾ 1-2 പേര് നമ്മൾ ഈ ഗ്രൂപ്പിൽ തന്നെ ചിലവർക്ക് അത് അനുഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ രോമാഞ്ചം, ആനന്ദം നമുക്ക് ലഭിച്ചിട്ടുണ്ടാവും വളരെ ചുരുക്കത്തിൽ. അത് ശാശ്വതമായിട്ട് നിലനിർത്താം. അപ്പൊ അന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്തോ ചിന്തിക്കുന്ന സമയത്തോ ചില സമയങ്ങളിലൊക്കെ ചിലവർക്ക്, എല്ലാവർക്കും നല്ല ചിലവർക്ക് സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പൊ അതാണ് ആധ്യാത്മിക അനുഭൂതി കൊണ്ടും നമുക്ക് അങ്ങനെ സംഭവിക്കാം. പിന്നെയാണ് ഭൗതിക സാഹചര്യം ഉളവാകുന്ന ഭയം കൊണ്ടും നമുക്ക് ഇങ്ങനെ സംഭവിക്കാം. 2 കാരണം കൊണ്ടും ഇങ്ങനെ സംഭവിക്കാം. ആനന്ദത്തിന് സംഭവിക്കാം, ഭയം കൊണ്ടും നമുക്ക് സംഭവിക്കാം. ഗാണ്ഡീവം എന്ന തന്റെ പ്രശസ്തമായ ധനുസ് കയ്യിൽ നിന്ന് ഉയർന്നു പോയി വീഴുന്നതും ഹൃദയത്തിലെ നീറ്റൽ തൊലി പുറത്ത് അനുഭവപ്പെടുന്നതും അദ്ദേഹത്തിനുണ്ടായ അസ്വസ്ഥതയുടെ മറ്റ് ലക്ഷണങ്ങളാണ്. ഇതൊക്കെ സാധാരണ ഒരു ഇതാണ്. കാരണം ഇവിടെ വരുന്നത് എന്താണ്? ഭയമാണ്. കാരണം ഇവരെല്ലാവരും മരണപ്പെടുന്നു. ആ വിഷമാണ്. ആ വിഷമം കൊണ്ടാണ് ഇവിടെ വരുന്നത്, അല്ലാണ്ട് ആനന്ദത്തിന്റെ കാര്യമല്ല. സാധാരണ ആനന്ദം ഉണ്ടാവുമ്പോഴും ഇത് സംഭവിക്കാം. അതിന് ചൈതന്യ മഹാപ്രഭുവിന്റെ കഥയിൽ പറയുന്നുണ്ട്. ചൈതന്യ മഹാപ്രഭു ആ ലെവലിൽ എത്തുമ്പോൾ ആനന്ദത്തിൽ വരുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. ഇവയെല്ലാം ജീവിതത്തെ കുറിച്ചുള്ള ഭൗതിക ചിന്താഗതികൾക്ക് മൂലമാണ് ഉണ്ടാകുന്നത്. ഇതൊക്കെ ഭൗതികതയാണ് നമ്മളെ. അതാണ് ആദ്യം അർജുനൻ ഭൗതികത്തിന്റെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ബന്ധുമിത്രാദികൾ എന്നൊക്കെ പറയുന്നതും അതിൽ നിന്നുണ്ടാകുന്ന സന്തോഷവും സന്താപവും ഇതെല്ലാതും ഭൗതികതയാണ്. അതിലാണ് അത് തീർന്നു. കുറച്ചു കാലം കഴിയുമ്പോൾ, കുറച്ച് നാളത്തേക്കുള്ളൂ, അത് മാറും. അത് ചിന്തിക്കാനുള്ള കഴിവ് നമുക്കില്ല. അതാണ് ഭൗതികത. അതാണ് ഭൗതിക പ്രകൃതിയുടെ ശക്തി എന്ന് പറയുന്നത്. അത് നമ്മളെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രത്യേകത. അപ്പൊ ഇതിപ്പോ അർജുനൻ ആ ഭൗതികത ലെവലിൽ നിന്നാണ് എല്ലാവരും സംസാരിക്കുന്നത്. അതാണ് പിന്നെ ഭഗവാൻ അത് ഓരോന്നോരോന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അടുത്ത ശ്ലോകം, നാച്ചാ ശക്നോമി അവസ്ഥാതും ബ്രഹ്മധീവച മേ മനാ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സു ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേസി എന്ന അസുരനെ വധിച്ചവൻ, ദൗർലഭ്യ ലക്ഷണങ്ങളാണ് ഞാൻ എവിടെയും കാണുന്നത്. അതാണ് ഒരു ഭക്തന് കാര്യം നടക്കണേ മുന്നേ അങ്ങനത്തെ നമുക്ക് സാധാരണ രീതിയിൽ തന്നെ അറിയാം അല്ലെ. ചില വലിയ ആചാര്യന്മാര് അവര് ഒരു വീട്ടിൽ വന്നാലും അവർക്ക് അത് കാര്യങ്ങൾ പെട്ടെന്ന് അവർക്ക് ഗ്രഹിക്കാൻ കഴിയും. അത് നമുക്ക് വളരെ അപൂർവങ്ങളായിട്ടുള്ളവരേ ഉള്ളൂ. അങ്ങനെയൊക്കെയുള്ള വലിയ ആൾക്കാരൊക്കെ വളരെ കുറവാണ്. എന്നിരുന്നാലും അങ്ങനെയൊക്കെ സംഭവിക്കും, നമുക്ക് മനസ്സിലാക്കാം.
അപ്പൊ ഇവിടെയും അർജുനന് അത് സംഭവിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇവിടെ വലിയ പ്രശ്നങ്ങൾ വരാൻ പോകണമെന്ന് അർജുനൻ നേരിട്ട് കാണുന്ന പോലെയാണ് നടക്കുന്നത്. അപ്പൊ ആയ ഫീലിങ്സ് ശരിക്കും അർജുനന് കൊള്ളണം. അതാണ് പറഞ്ഞു ഉറച്ചു നിൽക്കാൻ സാധിക്കില്ല. അർജുനൻ അത് ലൈവായി കാണുന്ന പോലെയാണ്. മനസ്സിലായി? സ്വന്തം ബന്ധുക്കൾ മരിച്ചു വീഴാണ് അവിടെ. അപ്പൊ അത് കാണുന്ന പോലെ തന്നെ അർജുനന് ഫീൽ ചെയ്യുന്നത്. അതാണ് നമുക്കറിയാം, അങ്ങനത്തെ പോലെ വിഷമോ ഘട്ടങ്ങളൊക്കെ നമുക്ക് വരുന്ന ഉണ്ടെങ്കിലും നമുക്ക് ഇതൊക്കെ സംഭവിച്ചു അല്ലെ, നമുക്ക് മനസ്സ് ചുറ്റിക്കറങ്ങും, ഇതൊക്കെ നമ്മൾ തലയിട്ട് വീഴും. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇത് അർജുനന് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ കേശി ഭഗവാനെ കേശവ എന്ന് പറയുമ്പോ കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാന് കേശവൻ എന്ന് പറഞ്ഞത്. അപ്പൊ അസുരനെ വധിച്ചവനാണ് അല്ലെ. അപ്പോ എന്റെ ഈ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞത് അസുരിക ഗുണമാണ്, ആസുരമാണ്. ആ ആസുരത്തെ മാറ്റുക ഭഗവാനെ എന്നാണ്. കാരണം അങ്ങ് അതിനുള്ള കഴിവുള്ള വ്യക്തിയാണ് എന്നാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഈ കേശവ എന്ന വാക്കിന്റെ അവിടെ അർത്ഥം വരുന്നത്. കാരണം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞത് ആസുരികമായിട്ടുള്ളതാണ്. അത് മാറ്റിത്തരുക ഭഗവാനെ. കാരണം അങ്ങ് ഇങ്ങനത്തെ അസുരന്മാരെ വധിച്ചതാണ്. എന്റെ സംശയങ്ങൾ മാറ്റിത്തരുക. സംശയങ്ങൾ എന്ന് പറയുമ്പോൾ അതും ഇൻഡയറക്റ്റ് ആയിട്ട് അത് ആസുര്യ ഗുണമാണ്. അടുത്ത ശ്ലോകം. അടുത്ത ശ്ലോകം. നാശ്രേയനുപശ്യാമി ഹത്തോ സജ്ജനമാഹവേ നാകാംക്ഷ വിജയം കൃഷ്ണ നാചം രാജസുഖീനച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാവുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. ഇപ്പോഴും വേണ്ട. ഈ ശ്ലോകങ്ങളിലൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം അർജുനന് കൺഫേം ആണ് ഇവരൊക്കെ മരിക്കുന്നു. അതാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു വിജയം ഇങ്ങനത്തെ ഒരു വിജയം എനിക്ക് ആവശ്യമില്ല. കാരണം അതിലൊരു സുഖം കിട്ടില്ല, എനിക്ക് വേണ്ട. ഇതിന്റെ മാക്സിമം എന്താ കിട്ടുക? ജയിച്ചു കഴിഞ്ഞാൽ രാജാവാകും കിട്ടും. പിന്നെ രാജാവായി കഴിഞ്ഞാൽ കുറച്ച് സുഖം കിട്ടും. അതാണ് ഭൗതികത എന്ന് പറഞ്ഞത്. അതൊന്നും എനിക്ക് വേണ്ട. കാരണം എന്റെ സ്വന്തം ബന്ധുമിത്രാദികളെ വധിച്ചിട്ടുള്ള സുഖം ഒന്നും എനിക്ക് വേണ്ട എന്നാ പറയുന്നത്. ഇത്രയും പ്രഭാവപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതുമായ സൗരമണ്ഡലത്തിൽ പ്രകാശിക്കാൻ രണ്ടു കൂട്ടർക്കേ കഴിയുള്ളൂ. കാരണം ഈ സുഖം എന്ന് പറയുന്നത് എന്താണ്? ശരിക്കും ശാശ്വതമായിട്ടുള്ള സുഖമാണ് പറയുന്നത്. അതാണ് പറഞ്ഞത്. ആ ശാശ്വതമായിട്ടുള്ള സുഖം അല്ലെങ്കിൽ ആനന്ദം അത് ആർക്കാ ലഭിക്കാന്ന് പറയുന്നത്? കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണു മരിക്കുന്നവരും ലൗകിക ജീവിതം ത്യജിച്ച് ആത്മീയ സംസ്കാരം സ്വയം സമർപ്പിച്ചവനും. അപ്പൊ ഭഗവാൻ പറയുന്നത് ചെയ്യുന്ന വ്യക്തി അത് എന്ത് തന്നെയായാലും അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അതാണ് നമുക്കറിയാം. അർജുനനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞ് അർജുനൻ യുദ്ധം ചെയ്തു. ഭീമനോട് തുടക്കടിക്കാൻ പറഞ്ഞ് ഭീമൻ അടിച്ചു. മനസ്സിലായി? അതിന് പറയും ധർമ്മത്വം സാക്ഷാൽ ഭഗവത് പ്രണീതം. നമുക്കറിയാം ഭഗവാന്റെ കഥ ശ്രദ്ധിച്ചാൽ അറിയാം. ഒരേ കഥകളിൽ ഓരോ അവതാരങ്ങളിൽ ശ്രദ്ധിച്ചാൽ അറിയാം. നമുക്കറിയാം ശ്രീരാമചന്ദ്രമൂർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷോത്തമനാണ് അല്ലെ. എല്ലാ കാര്യങ്ങളും രാജാവായിട്ട് ജനിക്കുന്നു, രാജാവായിട്ട് ജീവിക്കുന്നു, പ്രജകളോട് എങ്ങനെ പെരുമാറണം, ജീവജാലങ്ങളോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ നമുക്ക് ഒരു പുരുഷോത്തമം എല്ലാ കാര്യങ്ങൾ കൊണ്ടും നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് എങ്ങനെയാണ് മനുഷ്യ ജീവിതം നിർണ്ണയിക്കേണ്ടത്. പക്ഷെ ഭഗവാന്റെ ജീവിതം എടുത്തു നോക്കിയാലോ, ശ്രീകൃഷ്ണന്റെ ജീവിതം എടുത്തു നോക്കിയാലോ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം എൻറ്റയർലി ഡിഫറെന്റ് ആണ്. നമ്മൾ ചിന്തിക്കുന്നതല്ല ഭഗവാൻ ചെയ്തിട്ടുള്ളത് അല്ലെ. എങ്ങനെയായിട്ട് രാജാവായിട്ട് ജനിക്കുന്നു, എങ്ങനെയായിട്ട് ജീവിക്കുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് അല്ലെ. ആ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിക്കുക എന്റെ കൺസെപ്റ്റ് എങ്ങനെ തിരിഞ്ഞു പോകണമെന്ന് നോക്കിയേ. കാരണം എന്തെല്ലാം നമ്മൾ സാധാരണ മനുഷ്യന്റെ രീതിയിൽ തന്നെ ചിന്തിച്ചാലും എങ്ങനെയാണ് ഭഗവാൻ എന്തെല്ലാം കാര്യങ്ങൾ എന്തെല്ലാം ലീലകളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഗോവർദ്ധനഗിരി ഉയർത്തുന്നതും 7 വയസ്സിലുള്ളപ്പോഴാണ് ഒരു വിരലുമ്മലാണ് ഗോവർദ്ധനഗിരി ഉയർത്തുന്നത്. അപ്പൊ അതുപോലെ തന്നെ 16,108 ഭാര്യന്മാർ. അപ്പൊ 16,108 ഇപ്പൊ സാധാരണ രീതിയിൽ അതൊക്കെ പറയുമ്പോഴൊക്കെ പെട്ടെന്ന് നമുക്ക് കൺഫ്യൂസ് ആവും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അപ്പൊ എന്താണ് 16,108 108ന്റെ കണക്ക് എന്താ? ഇതൊന്നും നമുക്കറിയില്ല. സാധാരണ രീതിയിൽ എല്ലാവർക്കും അറിയില്ല. അതാണ് നമ്മളൊക്കെ കുറെ മനസ്സിലാക്കണം. അപ്പോഴേ നമുക്ക് മനസ്സിലാക്കണം ഭഗവാനെ വെച്ച് നമുക്കൊന്ന് കമ്പയർ. ഭഗവാനൊക്കെ അതീന്ദ്രിയ അവസ്ഥയിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ എന്നാലും അതിനെല്ലാത്തിന്റെ കാരണങ്ങൾ ഉണ്ട്. അത് വേറെ കാര്യം. അപ്പൊ അതിലേക്ക് ഞാനിപ്പോ പോണില്ല. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് നമുക്ക് മനസ്സിലാക്കാം. കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണു മരിക്കുന്നു. അപ്പൊ കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കണം കാര്യങ്ങൾ ചെയ്യേണ്ടത്. ലൗകിക ജീവിതം ത്യജിച്ച് ആത്മീയ സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചത്. ലൗകിക ജീവിതം എന്ന് പറഞ്ഞാൽ
ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. അത് നമുക്ക് പറ്റില്ല. അത് നമ്മൾ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഇന്ന് തന്നെ വിട്ട് നാളെ കാശിൽ പോയിരുന്ന് നമുക്ക് ജപിക്കാം എന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കില്ല. കാരണം നമ്മൾ ഗൃഹസ്ഥത്തിലാണ്, നമ്മൾ അത് മനസ്സിലാക്കണം. ഗൃഹസ്ഥത്തിൽ നമുക്ക് ഇതൊന്നും പെട്ടെന്ന് പ്രാക്ടിക്കൽ ആവില്ല. അത് കാരണം കൊണ്ടാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ള അർത്ഥധർമ്മ കാമ മോക്ഷ, അല്ലെങ്കിൽ ബ്രാഹ്മണ്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, അതുപോലെ തന്നെ സന്യാസം, അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷെ ഇതില്ലാതെ വ്യക്തികളുണ്ടാവും, അവർ പെട്ടെന്ന് ബ്രഹ്മചര്യം എടുത്ത വ്യക്തികളുണ്ടാവും. അവരൊക്കെ വെച്ച് സാധാരണ രീതിയിൽ നമ്മളെ കമ്പയർ ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മളെല്ലാവരും എന്താ ചെയ്യുന്നത്, ഗൃഹസ്ഥത്തിൽ ഇരുന്നു കൊണ്ട് ആത്മീയ ജീവിതത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കഴിഞ്ഞ് ഈ ജന്മത്തിൽ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ലോകത്തിലേക്കൊന്നും കിട്ടണമെന്ന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. പക്ഷെ എന്താണ് നമുക്ക് പറയുന്നത്, എന്താണ് ഈ ജന്മത്തിൽ തീർക്കാത്ത കാര്യം നമുക്ക് അടുത്ത ജന്മത്തിൽ തീർക്കുകയും അങ്ങനെ നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് ചിലപ്പോൾ ഈ ജന്മത്തിൽ തന്നെ ലഭിക്കാം. വലിയ വലിയ ആചാര്യന്മാർക്ക് ലഭിച്ചിട്ടുണ്ട്, അതൊക്കെ വേറെ കാര്യം. പക്ഷെ സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുന്നത് അതാണ്. നമ്മളെല്ലാവരും പറഞ്ഞു നമ്മൾ ഭക്തരല്ല, ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. ഭക്തി പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ എന്തൊരു കാര്യം പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നിലേക്ക് പോകാൻ കഴിയുള്ളൂ. ഭക്തിയാണെങ്കിലും പ്രാക്ടീസ് ചെയ്യണം. അതാണ് നമ്മൾ അനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവരും ഭക്തരാണ്. ഞാൻ വേറെ രീതിയിൽ ഭക്തരല്ല എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല പറയണത്. എല്ലാവരും ഉള്ളിൽ ഭഗവാനുണ്ട്. നമ്മളെല്ലാവരും ഭഗവാന്റെ ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മൾ. അതാണ് ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആനന്ദം ലഭിക്കുന്നത് തന്നെ. അത് ശരിയാണ്. പക്ഷെ എന്താണ് പലരും പല രീതിയിലുള്ള മാലിന്യങ്ങളിൽ അകപ്പെട്ടത് കാരണം കൊണ്ട് പല ലെവലാണെന്ന് മാത്രമേ ഉള്ളൂ. പല അവബോധം പല ലെവലിൽ വരുമ്പോൾ നമുക്കത് കിട്ടണമെന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിനാണ് നമ്മൾ മാറ്റിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ രണ്ട് കാര്യമാണ്. ഒന്ന് നമുക്ക് എന്താണ് ഭഗവാന്റെ ആജ്ഞകൾ സ്വീകരിക്കാം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആത്മീയ സംസ്കാരത്തിലേക്ക്, അതായത് ലൗകിക ജീവിതം ത്യജിക്കേണ്ടി വരും. അത് നമുക്ക് പെട്ടെന്ന് പറ്റില്ല. നമുക്ക് ആ ലെവലിൽ ഒന്നല്ല, അത് പതുക്കെയാണ് നമ്മൾ പോണത്. അപ്പൊ നമുക്ക് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് അത് മനസ്സിലാവാതെ. വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവൻ നയിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പൊ അർജുനൻ ഈ വിഷമങ്ങളെല്ലാവരും ഉള്ളിൽ നിൽക്കാണ്. അപ്പൊ ഇതിനേലും ഭേദം കാട്ടിൽ പോയിട്ട് തപസ് ചെയ്യാം എന്ന് ചിന്തിക്കണം. അപ്പൊ അവിടെ ഒരു ഒളിച്ചോട്ടാണ്. ഒളിച്ചോട്ടം എന്ന് പറഞ്ഞാൽ ഭക്തിയല്ല. അതാണ് ഇതിൽ കൂടി ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്. ഒളിച്ചോട്ടം ഭക്തിയല്ല, ഇത് രണ്ടും രണ്ടാണ്. അതാണ് വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ. അപ്പൊ നിരാശ തീർക്കാനുള്ള കാര്യമല്ല ഭക്തി. അതാണ് ഭക്തി എന്ന് പറയുമ്പോൾ ഭഗവാൻ സാക്ഷാൽ നമുക്കൊരു ആഗ്രഹം അവിടെ വരണം. അതാണ് ഭക്തി. അല്ലാണ്ട് നമ്മൾ ഒളിച്ചോട്ടമല്ല ഭക്തി. ഞാൻ ശ്ലോകം സ്കിപ്പായില്ലേ? 31 ഓക്കെ, 32 തൊട്ട് ഒന്നിച്ചുള്ള ശ്ലോകങ്ങളാണ്. ശരി, അടുത്ത 4 ശ്ലോകം ഒന്നിച്ചാ. കിം നോ രാജേന ഗോവിന്ദ കിം ഭോഗർജീവദേന വാ യേഷമാർത്തകാംക്ഷിത്തം നോ രാജഭോഗ സുഖീന ച ते इमं अवस्थिता युद्धे प्राणं सक्तस्य धनानि च आचार्यपितरा पुत्रा सदैव च पितामहा मातुलशाशुरो पौत्रा स्वालसंवित्तनस्तदा एतन्न हितुमिच्छामि न तोऽपि मधुसूदन अभित्रैलोकराजस्य हेतो किमनु महीकृते निहत्य दाष्टराष्ट्रान् हा का प्रीतिसो जनार्दन. ഹേ ഗോവിന്ദ, രാജ്യങ്ങൾ കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? ആർക്ക് വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണനും കൂടി ഉപേക്ഷിക്കാൻ തയ്യാറായി ഇതാ രഗണാങ്കണത്തിൽ നിൽക്കുന്നു. മധുസൂദന, ഗുരുജനങ്ങൾ, പിതാമഹന്മാർ, മക്കൾ, അമ്മാവന്മാർ, ശിശുരന്മാർ, സ്വാലന്മാർ തുടങ്ങിയ ബന്ധുക്കളാണ് മുന്നിൽ നിൽക്കുന്നത്. ഞാൻ എന്തിന് ഇവരെ കൊല്ലണം? അവരെ വധിക്കുമെങ്കിൽ ത്രൈലോകമാകെ നേടാമെന്നാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യുന്നില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടി അവരെ കൊല്ലാനാവുക? ജനാർദ്ദന, രാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? ഇത്ര കാര്യങ്ങളാണ് ചോദിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ കാര്യം പറഞ്ഞാണ്. സാധാരണ നമ്മളെ ബന്ധുമിത്രാദികൾ വധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിലൊരു കുറ്റബോധം പാപഭാരം നമുക്ക് ലഭിക്കും, അല്ലെ? അപ്പൊ അത് ലഭിച്ചിട്ട് പിന്നെ വേറൊരു കാര്യം അർജുനൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനറൽ ആയിട്ട് ചിന്തിച്ചാൽ മതി. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളെ കൂടെ നമ്മളെ സുഹൃത്തുക്കളും നമ്മളെ ബന്ധുമിത്രാദികൾ ഉണ്ടാവുമ്പോഴോ നമുക്കുള്ള ആനന്ദം കിട്ടുള്ളൂ.
അല്ലെ? നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മളൊരു ഇപ്പൊ ഒരു സിമ്പിൾ ആയിട്ട് ഒരു കാർ വാങ്ങിച്ചാലും നമ്മൾ മറ്റുള്ളവരെ കാണിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ സന്തോഷമായിട്ട് നമ്മൾ പങ്കിടും അല്ലെ? അപ്പോഴാണ് അവിടെ ആനന്ദം അല്ലെങ്കിൽ സന്തോഷം നമുക്ക് ലഭിക്കുന്നത്. ഇതെന്താ സംഭവിക്കാൻ പോണത്? ആർക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്? അവരെല്ലാം മരിക്കാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുന്നു. അപ്പൊ അർജുനനെ സംബന്ധിച്ച് ലാസ്റ്റ് ആരാണ് ഉണ്ടാവും? ആരും ഉണ്ടാവില്ല. പിന്നെ ഞാനിത് യുദ്ധം ചെയ്ത് അങ്ങനത്തെ ഒരു മെന്റാലിറ്റി കൂടെ അർജുനന് വരാണ്. അതാണ് ഇതിൽ പറഞ്ഞത്. ഞാനത് പറഞ്ഞിട്ട് ഞാൻ ഇവരോട് യുദ്ധം ചെയ്യില്ല, ഈ മണ്ണിന് വേണ്ടി. അപ്പൊ അത് അർജുനൻ, അതിന് ഭക്തൻ എന്ന് പറയും. വെറും മണ്ണ് എന്നുള്ള ചിന്താഗതിയാ വരുന്നത്. ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ, വെറും മണ്ണ്. അതാണ് വലിയ വലിയ ആചാര്യന്മാർക്ക് പറഞ്ഞ അവർ മണ്ണായാലും കല്ലായാലും പൊന്നായാലും അവർക്ക് ഒരേപോലെ ആയിരിക്കും. കാരണം അവർക്ക് ഇത് ഭൗതികതയാണ്, ഇതിൽ നിന്നൊന്നും കിട്ടാനില്ല. ആ ആനന്ദം, എല്ലാത്തിനും ലക്ഷ്യം ആനന്ദം തന്നെയാണ്. ആ ആനന്ദം ഇതിൽ നിന്നല്ല കിട്ടുന്ന മനസ്സിലാക്കുന്നവരെയാണ് ആചാര്യന്മാരെന്ന് നമ്മൾ പറയാ. അപ്പൊ അവർക്ക് ഇതല്ലാതെ അതേപോലെ ആ അവസ്ഥയിലേക്ക്, അതാണ് ഭക്തൻ. ആ അവസ്ഥയിലേക്ക് അർജുനൻ വരികയാണ്. ഈ മണ്ണ് കൊണ്ട്, ഇങ്ങനെ വെറും മണ്ണിന് വേണ്ടി ഇവരെ ഞാൻ എന്തിന് കൊല്ലണം എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കണ ചോദ്യം. അപ്പൊ ഗോവിന്ദ, ഗോക്കളെയും ഇന്ദ്രിയങ്ങളെയും ആനന്ദം പ്രദാനം ചെയ്യുന്നവൻ ഗോവിന്ദ. ഭഗവാന്റെ പല പേരുകളിൽ ഒന്നാണ് ഗോവിന്ദ. ഗോവിന്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോക്കളെയും ഇന്ദ്രിയങ്ങളെ, അതാണ് നമ്മള് ഭഗവാനെ കൂടെ എപ്പോഴും ഗോക്കളെ നമുക്ക് കാണാൻ പറ്റും. അത്ര ഇമ്പോർട്ടൻസ് ആണ് ഭഗവാന് ഗോക്കൾ. അതാണ് നമ്മൾ പല കാര്യങ്ങളും പശുക്കളൊക്കെ വളരെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞത് ഭഗവാന്റെ പാട്ട് തന്നെയാണ്. അപ്പൊ അതാണ് ഗോക്കളെയും ഇന്ദ്രിയങ്ങളെയും ആനന്ദം പ്രദാനം ചെയ്യുന്നവനാണ് ഗോവിന്ദൻ. നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല, ഗോവിന്ദന്റെ ഇന്ദ്രിയ സംഭരണത്തിന് ശ്രമിക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായി തൃപ്തി അടഞ്ഞുകൊള്ളും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭക്തി മാർഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് വേണ്ടി ഉപയോഗിക്കുക. അപ്പൊ നമ്മളെ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ആനന്ദം ലഭിച്ചിരിക്കും. അതാണ് അതിന്റെ സിമ്പിൾ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. നമ്മളെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് വേണ്ടി മാറ്റുക. അല്ലാന്ന് വെച്ചാൽ നമ്മൾ ഇന്ദ്രിയങ്ങൾ വേറെ വല്ല വഴിക്കും പോകും. ആ ഇന്ദ്രിയത്തിനെ കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആനന്ദം ലഭിച്ചിരിക്കും. അതാണ് സ്വാഭാവികമായിട്ടും തൃപ്തി. അപ്പൊ ഇന്ദ്രിയങ്ങളെ സ്വാഭാവികത എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ സന്തോഷമാണ്. ഭഗവാന്റെ രൂപം കാണുമ്പോൾ കണ്ണിന് ആനന്ദം ലഭിക്കുകയാണ് ചെയ്യുന്നത്. അത് നമുക്കില്ലെങ്കിൽ പതുക്കെ നമ്മങ്ങനെ വളർത്തിയെടുക്കണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവർക്കും ഉണ്ടാവും. അത് പക്ഷെ എന്താണ്, അതാണ് നമുക്ക് ഇല്ലാത്തവരും ആ ഭക്ത സംഘങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു രൂപം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും നോക്കും. അത് ഭഗവാന്റെ രൂപമാണെങ്കിലോ ഒന്നും കൂടെ, കാരണം അത് നമ്മുടെ ഡയറക്റ്റ് ആയിട്ട് ലിങ്ക് ഉണ്ട് അതിന്. മറ്റൊന്നും ലിങ്ക് അല്ല, ഇത് ഞങ്ങൾ ഡയറക്റ്റ് ലിങ്ക് ആണ് ഭഗവാന്റെ. അതാണ് നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളിലും ശ്രദ്ധിച്ചാൽ അലങ്കാരങ്ങൾ, പ്രത്യേകിച്ച് ഭഗവാന് അലങ്കാരമാണ്, അല്ല അലങ്കാര പ്രിയ എന്നാണ് പറയാ. അതാണ് പ്രത്യേകത. അലങ്കാരം എല്ലാതും ഭഗവാന്റെ കീഴിലുണ്ട്. അത് നമ്മളെല്ലാതും ചെയ്ത് അത് ചെയ്യുന്നതോടുകൂടി നമ്മൾ ആനന്ദം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതാണ് ആ ആനന്ദം എന്ന് പറഞ്ഞ ഇന്ദ്രിയത്തിന്റെ പ്രത്യേകതയാണ്. 46ാമത്തെ ശ്ലോകം. പാപമേവ ശ്രദ്ധയാസ്മാൻ ഹൃദത്നാനാദായിന തസ്മാനർഹാവയം ഹന്തും രാഷ്ട്രരാഷ്ട്രം സബന്ധവാൻ സ്വജനം ഹി കഥാഹിതോ സുഖിനോ സോമ മാധവ. ആക്രമികളായി ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ ഇതേ തന്നെയാണ് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനൊക്കെ ഇവരെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് പാപം കിട്ടും, പിന്നെ ഇവരെ നമുക്ക് അത് ചെയ്യുന്നത് ശരിയല്ലല്ലോ, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളാണ്. ഇവരെ കൊന്നിട്ട് എന്ത് നേടാനാണ്, എങ്ങനെ സുഖിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതിന് എന്തുകൊണ്ട് ഇവര് വധിക്കപ്പെടണം എന്ന് പറയുന്നത് അതിന്റെ 6 കാരണമാണ് പറയുന്നത്. കാരണം വേദങ്ങളിൽ എല്ലാത്തിനും ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു നിയമം ഉണ്ടല്ലേ, ഇന്നത്തേത് ഇന്ന തെറ്റ്. അതുപോലെ വേദത്തിന് ഒരു നിയമങ്ങളുണ്ട്, പല നിയമങ്ങളുണ്ട്. അതിൽ പറയുന്നത് അനുസരിച്ച്, വേദ നിയമം അനുസരിച്ച്, ഭഗവാന്റെ നിയമം അല്ലട്ടാ, വേദങ്ങളുടെ നിയമം അനുസരിച്ച്, അർജുനൻ പഠിച്ച നിയമം അനുസരിച്ച് വിഷം കൊടുക്കുന്നവൻ, വീട് തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവർ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവർ, ഇവർ വധിക്കപ്പെടണം എന്നാണ് കണക്ക്. അപ്പൊ അർജുനന് അതറിയാം, പക്ഷെ അർജുനന് ഇവരെ വധിക്കാനും പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ അതാണ് ഭഗവാൻ ഒന്നില്ലെങ്കിൽ വേദം പറയുന്നത്, അതിനനുസരിച്ച് ചെയ്യുക,
അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ചെയ്യാം. അപ്പൊ അപ്പോഴാണ് ലാസ്റ്റ് അർജുനൻ ഭഗവാനിൽ സറണ്ടർ ആണ്. ഭഗവാൻ പറഞ്ഞത് അത് സത്യമായിട്ട് അർജുനൻ ചെയ്യുന്നത്. ഇത് അറിഞ്ഞിട്ടും അർജുനന് ചെയ്യാൻ കഴിയില്ല. ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിനെ വധിക്കാം എന്ന് വൈദിക പ്രമാണങ്ങളിൽ ഉള്ളതാണ്. അതാണ് അർജുനൻ പഠിച്ചിട്ടുള്ളത്. അർജുനൻ എല്ലാ കാര്യങ്ങളും അറിയാം. അർജുനൻ എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്, വേദങ്ങളെല്ലാം പഠിച്ചിട്ടാണ് അർജുനൻ വന്നിട്ടുള്ളത്. പക്ഷെ എന്നാലും ആ സമയം എത്തുമ്പോ അർജുന വിഷമം. അതാണ് പറഞ്ഞത്, അത്തരം ആക്രമികളെ ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം, പശ്യന്തി ലോപാപഹതം ദോഷം മിത്രദ്രോഹജ പാതകം കഥം ന ജയമസ്മാഭി പാപ്നാദസ്മാനിർവർത്തിതം കുലശ്രയം കൃതം ദോഷം പ്രപശ്യ ജനാർദ്ദന. ലോപാവശം കൊണ്ടു ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ചുള്ള നമ്മൾ പാപകർമ്മങ്ങൾ എന്തിന് വ്യാപൃതരാവണം. അപ്പൊ അടുത്ത പറയുന്നതാണ്, അപ്പൊ അർജുനൻ ഈ കാര്യങ്ങൾ അർജുനൻ അറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഹിംസിക്കുന്നത് കൊണ്ട് തെറ്റില്ല, കാരണം ഇവർ ഇങ്ങനത്തെ പല തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രോബ്ലം പറയുന്നത് എന്താണ്, കുലക്ഷയം സംഭവിക്കാം. കാരണം മുതിർന്ന വ്യക്തികളൊക്കെ മരിച്ചു പോകുമ്പോൾ എന്താണ് ആ കുലക്ഷയം സംഭവിക്കുന്നത്. കാരണം സ്ത്രീകൾ മാത്രമാവുന്നു, കുട്ടികൾക്ക് ആരില്ലാതാവുന്നു. അങ്ങനെ വരുമ്പോൾ കുലം തന്നെ അതിന്റെ നിയമങ്ങളും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ ആരില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരാം. അതാണ് പറഞ്ഞ കുലക്ഷയം സംഭവിക്കും. അപ്പൊ അതിനനുസരിച്ച് ആപത്തുകൾ, അപ്പൊ അതിനനുസരിച്ചുള്ള പാപകർമ്മങ്ങൾ ഇതൊക്കെ നമുക്ക് വരില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ആ പറഞ്ഞ കാര്യത്തിന്, അതായത് അർജുനന് ഇതൊന്നും ചെയ്യാൻ ഇഷ്ടമല്ല, സത്യം പറഞ്ഞ ഇവരെ വധിക്കാൻ ഇഷ്ടം. അതിനു വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങൾ നിരത്താണ് ചെയ്യുന്നത് ഭഗവാന്റെ മുന്നിൽ. വെല്ലുവിളിയുള്ള ദുഷ്ഫലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കില്ല എന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അർജുനൻ ആ ദുഷ്ഫലങ്ങളെ മുഴുവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വെല്ലുവിളി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനൻ ഇപ്പോഴും ചിന്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള, അതായത് ദുര്യോധനന്റെ ഭാഗത്തുള്ള വ്യക്തികൾക്ക് അവരത് മുഴുവനും ഇതിന്റെ പ്രശ്നം ഗ്രഹിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതാണ് പറഞ്ഞത്. പക്ഷെ അർജുനൻ അത് മനസ്സിലാവുന്നുണ്ട്. അത് കാരണം കൊണ്ട് അവര് പറഞ്ഞ അതേ രീതിയിൽ തന്നെ അവരെ വെല്ലുവിളി സ്വീകരിക്കാൻ കഴിയാത്തത്. കാരണം ഇനി അവർക്ക് അത് തെറ്റ് പറ്റിയതാണോ എന്നുള്ള ചിന്താഗതി. അതാണ് അർജുനൻ ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെ ഇരുവശവും ചിന്തിച്ചു നോക്കി അർജുനൻ യുദ്ധം ചെയ്യാണ്ടെന്ന് തീരുമാനിക്കുകയാണ്. അപ്പൊ ഇങ്ങനൊക്കെ ആലോചിച്ച് നോക്കുമ്പോഴാണ് ഇനി അവർക്ക് തെറ്റുപറ്റിയതാണോ, പിന്നെ കുലക്ഷയം സംഭവിക്കോ, പിന്നെ സ്വന്തം ബന്ധുമിത്രാദികളല്ലേ അവരെ വധിച്ചു കഴിഞ്ഞ് പാപമേൽക്കോ, ഇങ്ങനൊക്കെ പല കാര്യങ്ങൾ ആലോചിച്ചിട്ട്, പിന്നെ അതുപോലെ തന്നെ ഇവരെ വധിച്ചു കഴിഞ്ഞാൽ നമ്മൾ സുഖിക്കണമെന്ന് കാണിക്കണ്ടേ, അല്ലെങ്കിൽ അതൊരു ബന്ധുമിത്രാദികൾ ഇല്ലെങ്കിൽ അത് കാണാൻ ആരും ഇല്ലല്ലോ. അപ്പൊ ആ രാജാവാണെന്ന്, ആരൊക്കെ വേണ്ടിയാണ് രാജാവാണ്, ഇവരെ മുന്നിൽ ഞാൻ രാജാവാണെന്ന് കാണിക്കണം. ആ രാജാവ് അവരെ കാണിക്കാൻ ആ ബന്ധുമിത്രാദികൾ ഇല്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെയാണ് അർജുനന്റെ സംശയം. ഇതൊക്കെ ആലോചിച്ചിട്ടാണ് പിന്നെ അർജുനൻ ഇതൊക്കെ യുദ്ധം ചെയ്യണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അടുത്ത ശ്ലോകം, കുലശ്ചയ പ്രണശ്യന്തി കുലധർമ്മ സനാതന ധർമ്മദഷ്ടകുലം കൃഷ്ണ അധർമ്മോബിബ പ്രദ്യതേ. വംശം നശിക്കുന്നത് കൂടി ഏറെക്കാലം പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമ്മ്യമായ കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പൊ കുലക്ഷയം, ഓരോ കുലത്തിനും ഓരോ ഡ്യൂട്ടീസ് ഉണ്ട് അല്ലെ. നമ്മളെ ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കേരളത്തിൽ ഒരു കൾച്ചർ ഉണ്ടാവും, തമിഴ്നാട്ടിൽ ഒരു കൾച്ചർ ഉണ്ടാവും, ഇന്ത്യക്ക് ഒരു കൾച്ചർ ഉണ്ടാവും, ഈ ലോകത്തിന് തന്നെ ഒരു കൾച്ചർ ഉണ്ടാവും അല്ലെ. നമ്മൾ ജനറൽ ആയിട്ട് പറഞ്ഞു. അപ്പൊ എന്താണ് ഓരോ സമൂഹങ്ങൾ മാറുമ്പോൾ ഇന്ത്യയിൽ തന്നെ പലതരം കൾച്ചറുള്ള വ്യക്തികളുണ്ട്, കേരളത്തിൽ തന്നെ പലതരം കൾച്ചറുള്ള വ്യക്തികളുണ്ട്. അപ്പൊ എന്താണ് അത് തന്നെ നശിച്ചു പോകും. അതുപോലെ ആ കുലക്ഷയം നശിക്കുന്നു, വംശം നശിക്കുന്നു. ഇവിടെ ഏറെക്കാലം നിലനിർത്തിപ്പെടുന്ന കുലധർമ്മങ്ങൾ നശിച്ചു പോവില്ലേ. അപ്പൊ നമ്മൾ കാര്യം പറഞ്ഞത് ജനനം മുതൽ മരണം വരെ തുടർന്ന ശുദ്ധീകരണ പ്രക്രിയ തലമുതിർന്നവരുടെ ചുമതല നടത്തുന്നു. അവരെല്ലാം മൃതി അടഞ്ഞാൽ ശുദ്ധീകരണത്തിനുള്ള വേണ്ടിയുള്ള കുടുംബ ആചാരങ്ങൾ നിലച്ചേക്കാം. അപ്പൊ നമുക്കറിയാം, നമ്മൾ ജനനം തൊട്ട് മരണം വരെ നമ്മൾ മരണത്തിന് ഒരു ചടങ്ങുണ്ട്, ജനിക്കുന്നതിന് ഒരു ചടങ്ങുണ്ട് അല്ലെ. അപ്പൊ നമുക്ക് പല ചടങ്ങുകളുണ്ട്, ചോറൂണ് കൊടുക്കാം, അങ്ങനെ വിവാഹമുണ്ട്, ഇതൊക്കെ ഒരു ചടങ്ങുകളുണ്ട്. 16 സംസ്കാരങ്ങൾ ഉണ്ടെന്ന്, 16 അല്ല 64 16 സംസ്കാരങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. അതിൽ വരുന്നതാണ് ഇതൊക്കെ. അപ്പൊ അതിലെ എങ്ങനെയാ ചെയ്യേണ്ടത്, എങ്ങനെയാ പ്രവർത്തിക്കേണ്ടത് എന്നുള്ള പറഞ്ഞു തരുന്ന മുതിർന്ന വ്യക്തികളായിരിക്കും.
അവര് മരിക്കുന്നതോടുകൂടി ഇതൊന്നും നടക്കില്ലാണ്ട് വരും. അപ്പൊ നമ്മൾ ഈ അർത്ഥ ധർമ്മ കാമ മോക്ഷ അതിലേക്കുള്ള ലൈൻ കിട്ടൂല. അപ്പൊ എന്താണ് അവിടെ അർത്ഥ കാമ എന്ന് മാത്രത്തിലേക്ക് ഒതുങ്ങും. അപ്പൊ അവിടെ അധർമ്മങ്ങള് വന്നുകൊണ്ടിരിക്കും. എന്തൊക്കെയാണ് പറഞ്ഞത്? അപ്പൊ അവിടെ വൃത്തി അടഞ്ഞ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള, അപ്പൊ നമ്മൾ മരണശേഷം നമുക്കറിയാം, നമ്മൾ ഇങ്ങനെ പോയതിന് ശേഷം ആ ധർമ്മത്തിലേക്ക് മോക്ഷത്തിലേക്ക് നമ്മൾ കടക്കണം. അപ്പൊ അതിന്റെ മാർഗങ്ങളുണ്ട്. അതാണ് നമ്മളെ സാധാരണ കുടുംബങ്ങളിൽ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ബ്രാഹ്മണ്യത്തിൽ ചെയ്യുന്നത് ശരിക്കും നമ്മുടെ ഭൗതിക വിദ്യാഭ്യാസമല്ല. ഭൗതിക വിദ്യാഭ്യാസം നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഭൗതികത്തിൽ നിൽക്കാൻ പറ്റില്ല, അത് ആവശ്യമാണ്. പക്ഷെ നമ്മൾ ശരിക്കും ബ്രാഹ്മണ്യം എന്ന് പറയുമ്പോൾ ആത്മീയ വിദ്യാഭ്യാസമാണ്. ആത്മീയ വിദ്യാഭ്യാസം കിട്ടിയതിന് ശേഷം നമ്മൾ ഗൃഹസ്ഥത്തിൽ അത് പാലിച്ചിരിക്കണം, അതേപോലെ നമ്മൾ ജീവിച്ചിരിക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സന്യാസത്തിലേക്ക് വാനപ്രസ്ഥത്തിലേക്ക് കടക്കുന്നത്, പിന്നെ സന്യാസത്തിൽ. അത് വാനപ്രസ്ഥം എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഗൃഹസ്ഥത്തിൽ നിന്നുള്ള ഒരു പതുക്കെ വിടവാങ്ങലാണ് നമ്മൾ ചെയ്യുന്നത്. അതും ഏജ് തന്നെ പറഞ്ഞിട്ടുണ്ട്. 100 വയസ്സിന് മനുഷ്യന് ആയുസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 25 വയസ്സ് വരെ ബ്രാഹ്മണ്യം, പിന്നെ 25 വയസ്സ് വരെ 25 വരെ ഗൃഹസ്ഥം, പിന്നെ അതുവരെ 50 വയസ്സ് വരെ, പിന്നെ 75 വയസ്സ് വരെ വാനപ്രസ്ഥം, പിന്നെ 75 തൊട്ട് 100 വയസ്സ് വരെ സന്യാസം എന്നാണ് കണക്ക്. അപ്പൊ അതിനനുസരിച്ചായിരിക്കണം എല്ലാ ജീവിതക്രമങ്ങളും നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അതിന് അത് അപ്പൊ ഇവിടെ എന്താണ്, ഇതിന്റെ ഇടയ്ക്കൊക്കെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, ഇവർക്ക് പല വ്യക്തികളും മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് ശുദ്ധീകരണ പ്രക്രിയ അവിടെ നടക്കില്ല. അവർക്ക് മോക്ഷം, എല്ലാവർക്കും മോക്ഷത്തിലേക്ക് കടക്കണം. വെറും മരിച്ച് വീണ്ടും അടുത്ത ജന്മത്തിലേക്കല്ല കടക്കേണ്ടത്. ആ വ്യക്തി മോക്ഷം പ്രാപിച്ചു പോകണം. അതിനുള്ള കാര്യങ്ങളാണ് നമ്മളെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അതിനനുസരിച്ച് ജീവിച്ചു പോകും. എന്തുകൊണ്ടാണ് ഞാൻ സിമ്പിളായിട്ട് അങ്ങോട്ട് ഒരു ചോദ്യം ചോദിക്കണം. അപ്പോ നമ്മൾ പറയുന്നുണ്ട് അടുത്ത ജന്മം എന്ന് പറഞ്ഞത് അടുത്ത ജന്മത്തിലേക്കുള്ള ഒരു വഴികാട്ടി എന്ന് പറയുന്നുണ്ട്. ചോദിക്കുന്നത് വിട്ടുപോയി, പിന്നെ ചോദിക്കാം നമുക്ക്. ഇപ്പൊ ശേഷിച്ച ഇളം തലമുറകൾക്ക് അധാർമികമായ സ്വഭാവം കൈക്കൊള്ളുകയും അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്തേക്കാം. അപ്പൊ എന്താണ്, ഇങ്ങനെ മുതിർന്ന വ്യക്തികൾ മരിക്കുന്നതോടുകൂടി താഴ്ന്ന ചെറിയ കുട്ടികൾക്ക് എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം, എന്താണ് കുലത്തിലെ ധർമ്മങ്ങൾ എന്താണ്, നമ്മുടെ ഇതൊന്നും അറിയാത്തൊരവസ്ഥ വരും. അപ്പൊ ധർമ്മത്തെ അധർമ്മത്തെയും തിരിച്ചറിയാത്ത അവസ്ഥ വരുമ്പോൾ എന്താണ്, അവരെ സംസ്കാരം തന്നെ നഷ്ടപ്പെട്ടു പോകും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും വധാഹരല്ല, അതായത് അവരൊരിക്കലും വധിക്കപ്പെടാൻ പാടില്ല. മുതിർന്ന വ്യക്തികൾ ഒരിക്കലും വധിക്കപ്പെടാൻ പാടില്ല എന്നാണ് അർജുനൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താം. എത്രാമത്തെ ശ്ലോകം തൊട്ട് എടുത്തത് നമ്മള് 21 തൊട്ട് അല്ലെ? ജസ്റ്റ് ഞാനൊന്ന് അതിന്റെ സമ്മറി പറയാം. ആദ്യത്തില് 21, 22 പറയണത് അർജുനനോട് പറയണേ, അർജുനൻ പറയണ ഭഗവാനോട് ആ യുദ്ധത്തിന്റെ നടുക്കില്, അതായത് സേന, അതായത് തേര് കൊണ്ടു നിർത്താൻ പറയണാണ്. അങ്ങനെ കൊണ്ടു നിർത്താൻ പറഞ്ഞെന്ന് വെച്ചാൽ ആരൊക്കെയാണ് ദുര്യോധനന് വേണ്ടി വന്നിട്ടുള്ള വ്യക്തികളൊക്കെ കാണാൻ വേണ്ടിയാണ്. അങ്ങനെ ഭഗവാൻ കൊണ്ട് നിർത്താണ്. അങ്ങനെ നിർത്തുമ്പോഴാണ് അർജുനൻ കാണുന്നത് എന്തൊക്കെയാണ്, പല സൈന്യത്തിൽ ഗുരുജനങ്ങളുമാരും മക്കളും സഹോദരന്മാരൊക്കെ കാണും. അതോടുകൂടി അർജുനന് വിഷമാവണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെയാണല്ലോ ഞാൻ വധിക്കേണ്ടത്. കാരണം അപ്പോഴേക്കാണ് അർജുനനായ വിറയ്ക്കലും രോമാഞ്ചം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ മനസ്സൊക്കെ മറന്നു പോകുന്നത്, മനസ്സ് ചുറ്റിക്കറങ്ങനെ എങ്ങനെ പറയില്ല നമ്മള്, അങ്ങനെയൊക്കെ എല്ലാ പ്രശ്നങ്ങളും വരുന്നു. അപ്പൊ അർജുനൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഇവരെ വധിച്ചിട്ട് എനിക്ക് സന്തോഷവും രാജ്യമൊന്നും എനിക്ക് വേണ്ട, ഞാനത് ചെയ്യില്ല എന്ന് കൺഫേം ആയിട്ട് പറയുന്നു. പിന്നെ അതിന്റെ കാരണങ്ങൾ ഓരോന്നായിട്ട് പറയുന്നതാണ്. ഞാൻ എന്തുകൊണ്ട് ഇവരെ വധിക്കാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് എന്ത് പറയണത്, പാപം ലഭിക്കും, അതുപോലെ തന്നെ കുലം നശിച്ചു പോവും, കുലധർമ്മം ഇല്ലാത്തത്, അങ്ങനത്തെ കാര്യങ്ങളാണ് ഇത് പറയുന്നത്. അപ്പൊ ഇതിൽ പറയുന്നുണ്ട് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനത്തെ വ്യക്തികളെ, അതായത് തീ വയ്ക്കുന്നവർ, കുടുംബം തീ വയ്ക്കുന്നവര്, അതുപോലെ തന്നെ 5-6 കാര്യങ്ങളും പറഞ്ഞല്ലോ. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നവരെ വധിക്കാം. എന്നിരുന്നാലും അത് അറിയാം അർജുനൻ. എന്നിരുന്നാലും അർജുനൻ പല കാര്യങ്ങളും നിരത്താണ്. വധിക്കാനുള്ള ശക്തി അർജുനന് വരുന്നില്ല. അപ്പൊ മെയിൻ ആയിട്ട് എന്ന് പറഞ്ഞത് കുലക്ഷയത്തെ പറ്റി അർജുനൻ വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. കുലക്ഷയം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ സംസ്കാരം തന്നെ നശിച്ചു പോകും, അത് പാടില്ല എന്നൊക്കെ പറഞ്ഞു വരുന്ന കുറച്ച് ശ്ലോകങ്ങളാണ്. മെയിൻ ആയിട്ട് ഇപ്പൊ അർജുനന്റെ വിഷമം ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ശ്ലോകങ്ങൾ. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. നിങ്ങൾ ബുക്ക് വാങ്ങിച്ച എല്ലാവരും വാങ്ങിച്ച ബുക്ക്
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാങ്ങിച്ചു സംജി. വാങ്ങിച്ചല്ലേ ബുക്ക്? വാങ്ങിച്ചു. ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവരും ബുക്ക് വാങ്ങിക്കട്ടോ. ബുക്ക് വാങ്ങിച്ചാ പോരെ? ഞാൻ പറഞ്ഞല്ലോ ചോദ്യങ്ങൾ ചോദിക്കാൻ. നിങ്ങൾ വായിച്ചാ? 20 ശ്ലോക നമ്മൾ ആവറേജ് പോവാം. എല്ലാരും വായിക്കണം. ഇതൊക്കെ കുഴപ്പമില്ല. ഇതൊക്കെ ആദ്യത്തെ അധ്യായത്തിൽ അധികം ഇതുള്ളതല്ല, ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. രണ്ടാമത്തെ അധ്യായം തൊട്ട് വായിക്കണം. രണ്ടാമത്തെ അധ്യായം എന്നല്ല, എല്ലാ അധ്യായം വായിക്കണം. അപ്പൊ അതിൽ കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവാത്തതുണ്ട്. അപ്പൊ എല്ലാ കാര്യങ്ങളും ടച്ച് ചെയ്ത് പോകാൻ പറ്റില്ല. നിങ്ങൾ എല്ലാവരും ബുക്ക് വായിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നാളെ കാണാം. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? എന്നോട് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ആരെങ്കിലും? പ്രഭുജി, ആ സ്ലൈഡ് ഇടുമ്പോഴേ പോയിന്റുകൾ ഇടുമ്പോൾ അത് എഴുതിയെടുക്കാൻ സമയം കിട്ടുന്നില്ല. ഒന്നുകിൽ അത് ഡിസ്കഷൻ ചാർട്ടിൽ ഇട്ട് തരാൻ വെച്ചാൽ വലിയ ഉപകാരമായി. ഡിസ്കഷനിൽ ഇടാൻ പറ്റില്ല. മാതാജി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുത്തിരിക്കുക, സ്ലൈഡ് സ്ക്രീൻഷോട്ട് എടുത്തിരിക്കും. അല്ല പ്രഭു, ഈ പോയിന്റ് ഒക്കെ പുസ്തകത്തിലുള്ളത് തന്നെയാണല്ലോ അല്ലേ? എല്ലാതും ബുക്കിലുള്ളത് തന്നെയാ. എല്ലാതും ബുക്കിലുള്ളതില് മെയിൻ പോയിന്റ്സുകൾ നമ്മൾ നോട്ട് ചെയ്ത് ക്ലാസ് എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് എല്ലാതും ബുക്കിലുള്ള, അഡീഷണൽ ആയിട്ടുള്ള യാതൊരു പോയിന്റ്സുകളും കാണില്ലേ. അപ്പൊ നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് വെച്ചാ പോരെ? പുസ്തകത്തിൽ തന്നെ മാർക്ക് ചെയ്ത് വെച്ചാ പോരെ? അതിൽ തന്നെ മാർക്ക് ചെയ്ത് വെച്ചാൽ മതി. അതിന് പറഞ്ഞ് നിങ്ങൾ 2-3 പ്രാവശ്യം ബുക്ക് വായിക്കാൻ പറഞ്ഞു. അപ്പൊ പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഐഡിയ കിട്ടും. ബുക്കിലുള്ള പോയിന്റ്സുകൾ മാത്രമേ ഉള്ളൂ, അഡീഷണൽ ആയിട്ടുള്ള പോയിന്റ്സുകളൊന്നും ഇല്ലേ. ഹരേ കൃഷ്ണ. നമ്മളൊന്നും കയ്യിന്നിട്ട് പറയുന്നില്ല. എല്ലാതും പ്രഭാത് സ്വാമി എന്താ പറഞ്ഞത് അത് തന്നെയാണ് നമ്മൾ പറയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃപാസിന്ധ്യാഗച്ച പതിനാം പാവനേപി വൈഷ്ണവേപി നമോ നമ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ഗുരുവാദിക്ക് ഗുരുദേവ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാളെ കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും ജപം ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ചെയ്യാട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും പ്രണാമം.